നമസ്കാരം. ദൂരദർശൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സാമൂഹ്യ പാഠത്തിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്നേഹോഷ്മളമായ സ്വാഗതം. നമ്മുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്കുണ്ടാകുന്ന ചെറിയ ചെറിയ അസുഖങ്ങൾ പോലും വളരെ ഗൗരവമായിട്ട് നമ്മൾ കാണേണ്ടതായിട്ടുണ്ട് അല്ലേ? ഇപ്പോൾ കുഞ്ഞുങ്ങൾ ഉണർന്നു കഴിഞ്ഞാൽ രാത്രി ഉറങ്ങുന്നത് വരെയുള്ള ഒരു സമയം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പോൾ കൊച്ചു കുഞ്ഞുങ്ങളാണെങ്കിൽ നമുക്കറിയാം, അവർ ഇടയ്ക്കിടയ്ക്ക് ഉറങ്ങാറുണ്ട്. ഉറങ്ങുമ്പോൾ അവരിലുണ്ടാകുന്ന വ്യതിയാനങ്ങൾ പലപ്പോഴും കുഞ്ഞുങ്ങളിൽ ഉറങ്ങുമ്പോൾ കൂർക്കം വലിയോ ശ്വാസതടസ്സമോ ഒക്കെ നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഇത് എത്ര ഗൗരവമായിട്ട് ഓരോ പാരൻസും കാണുന്നു എന്നുള്ളതാണ് വലിയൊരു ചോദ്യം. അപ്പോൾ കുഞ്ഞുങ്ങളിൽ ഉണ്ടാകുന്ന കൂർക്കം വലിയും ശ്വാസതടസ്സമൊക്കെയാണ് നമുക്ക് പ്രധാനമായിട്ടുള്ള വെല്ലുവിളി എന്ന് പറയുന്നത്. അത് ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വഴിവെക്കാൻ സാധ്യതയുണ്ടോ? ഇനി അങ്ങനെയാണെങ്കിൽ തന്നെ അതിൻ്റെ ചികിത്സാ രീതികൾ എങ്ങനെയാണ്? യഥാസമയം ഒരു ഡോക്ടറുടെ സേവനം തേടേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്? ഇതേക്കുറിച്ചൊക്കെ മനസ്സിലാക്കാം ഇന്നത്തെ സാമൂഹ്യ പാഠത്തിൽ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ വിളിച്ച് ചോദിക്കാം. ഇന്ന് ഇതേക്കുറിച്ച് വളരെ വിശദമായി നമ്മുടെ സംശയങ്ങൾക്ക് മറുപടി പറയുന്നു തിരുവനന്തപുരം പേരൂർക്കട ഗവൺമെൻറ് ESI ആശുപത്രിയിലെ ENT സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ ജോയൽ ജി മാത്യു. സാറിനെ സ്നേഹാദരപൂർവ്വം നമുക്ക് സാമൂഹ്യ പാഠത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം ഡോക്ടർ. നമസ്കാരം. നമ്മൾ പല ടോപ്പിക്കുകളും കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിലും ഇത്തരത്തിൽ കുഞ്ഞുങ്ങളുടെ കാര്യം നോക്കുമ്പോൾ ഒരുപാട് വിഷയങ്ങളാണ് നമുക്ക് ഓരോ ദിവസം എടുക്കേണ്ടി വരിക. അപ്പോൾ ഈ വളരെ പ്രാധാന്യമുള്ളതും വളരെ ഗൗരവത്തോടുകൂടി കാണേണ്ടതുമാണ് കുഞ്ഞുങ്ങളിലെ കൂർക്കം വലിയും ശ്വാസതടസ്സവും എന്നൊക്കെ പറയുന്നത് അല്ലേ? അപ്പോൾ എന്തായിരിക്കും കുഞ്ഞുങ്ങളിലെ കൂർക്കം വലിയുടെ പ്രധാന കാരണങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ഓക്കെ. കുട്ടികൾക്ക് കൂർക്കമ്പലി ഉണ്ടാകുന്ന കാരണങ്ങൾ നമ്മൾ സാധാരണ നമ്മൾ ഡൈനാമിക് ആൻഡ് ഫിക്സഡ് എന്ന് പറയും. അതായത് സ്ഥിരമായിട്ട് ശ്വാസകോശത്തിൻ്റെ ചില വ്യത്യാസങ്ങൾ, അതിനാണ് നമ്മൾ ഫിക്സഡ് ഒബ്സ്ട്രക്ഷൻസ് എന്ന് പറയുന്നത്. അങ്ങനെ എന്തെങ്കിലും തടസ്സമുണ്ടാക്കുന്ന കണ്ടീഷൻസ്, അത് മാറ്റമൊന്നുമില്ലാതെ ഫുൾ ടൈം അത് കാണും. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഡൈനാമിക് ഒബ്സ്ട്രക്ഷൻ. ഡൈനാമിക് ഒബ്സ്ട്രക്ഷൻ എന്ന് പറയുമ്പോൾ ശ്വാസം എടുക്കുമ്പോൾ മാത്രം ആ എയർവേ ചുരുങ്ങി കൊളാപ്സ് ചെയ്യുന്ന അവസ്ഥ. അങ്ങനത്തെ പലതരം കണ്ടീഷൻസ് ഉണ്ട്. അതിൽ ശ്വാസതടസ്സം ഉണ്ടാക്കുന്ന മെജോറിറ്റി കുട്ടികൾക്ക് ഉണ്ടാകുന്ന അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്വാസകോശത്തിൽ അഡനോയിഡ് എന്ന് പറയുന്ന ദശയും ടോൺസിൽ ദശകളും വേർതിരിക്കുന്ന അവസ്ഥയാണ്. ശരി. ഇപ്പോൾ ഈ മൂക്കടപ്പും അത്തരത്തിൽ തന്നെ നമുക്ക് കണക്കാക്കാൻ പറ്റുമോ? മൂക്കടപ്പും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് തന്നെയാണ്. പക്ഷേ കുട്ടികൾക്ക് നമ്മൾ പൊതുവെ മൂക്കിനകത്തുള്ള പ്രശ്നങ്ങളുണ്ട്. വളരെ കൊച്ചു പ്രായത്തിലെ കോയനലെട്രീഷ്യ എന്നൊക്കെ പറയുന്ന ചില കണ്ടീഷൻസ് ഉണ്ട്. എങ്കിലും മെജോറിറ്റി കുട്ടികൾക്കും മൂക്കിനകത്തുള്ള പ്രശ്നങ്ങളെക്കാട്ടിലും കുറച്ചുകൂടെ പുറകോട്ടുള്ള എയർവേ പ്രോബ്ലംസ് ആണ്. ശരി. ഈ കൂർക്കം വലിക്ക് വേറെ ഒരു കാരണം പറയുകയാണെങ്കിൽ ദശ വളരുന്നതോ അല്ലെങ്കിൽ മൂക്കിൻ്റെ വളവോ ഒക്കെ ഇതിനൊരു കാരണമായിട്ട് പറയാൻ പറ്റുമോ? കാരണമാണ്. അതും ഞാൻ പറഞ്ഞ പോലെ കുട്ടികളെക്കാളും അഡൾട്ട്സിനാണ് കുറച്ചുകൂടെ. എന്നാൽ കുട്ടികൾക്ക് ദശ വളർച്ചയുണ്ട്, അത് പക്ഷേ ഈ പ്രത്യേകതരം അഡനോയിഡ് എന്ന് പറയുന്ന ദശയുടെ വളർച്ചയാണ്. ഇപ്പോൾ ഞാൻ ആമുഖത്തിൽ പറഞ്ഞ പോലെ തന്നെ കുഞ്ഞുങ്ങൾ ഇടവേളകളിട്ട് ഉറങ്ങുന്ന ഒരു പ്രായമാണ് കുഞ്ഞെന്ന് പറയുമ്പോൾ. അപ്പോൾ ഈ വളർച്ചയുടെ ഘട്ടം തന്നെ തീരുമാനിക്കുന്നത് ആ ഉറക്കത്തിലൂടെയാണ്. അപ്പോൾ ഈ ഉറക്കത്തിലുണ്ടാകുന്ന ഈ ഡിസ്റ്റർബൻസ് നമുക്ക് എങ്ങനെയൊക്കെ പരിഹരിക്കാൻ സാധിക്കും? ഓക്കെ. ഉറക്കത്തിലുള്ള ഡിസ്റ്റർബൻസ് പരിഹരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ ശരിക്കും അതിൻ്റെ കൃത്യമായിട്ടുള്ള കാരണം കണ്ടുപിടിക്കലാണ് നമ്മുടെ ഫസ്റ്റ്. ഇതൊരു ഇൻവെസ്റ്റിഗേറ്റീവ് പ്രോസസ്സ് തന്നെയാണ്. അപ്പം നമ്മൾ പേരൻസിനോട് സംസാരിക്കുമ്പം കുട്ടികളുടെ ഉറക്കത്തിനെ പറ്റി മനസ്സിലാവും. കുട്ടികളുടെ പകലുള്ള പെരുമാറ്റം, പകലുള്ള അവരുടെ രീതി, സ്കൂളിലെ പെർഫോമൻസ്, ഇങ്ങനത്തെ പല പല കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്കറിയാം അവർക്കൊരു ശരിക്കും ഒരു ഒബ്സ്ട്രക്ഷൻ അവരുടെ ശ്വാസകോശത്തിൽ ഉണ്ടോ. ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അതിനെ കണ്ടുപിടിക്കാനുള്ള ഓട്ടത്തിലായി. അപ്പോൾ അതിന് നമുക്ക് പല പല ടെക്നിക്സ് ഉണ്ട്. നമുക്ക് ക്ലിനിക്കൽ എക്സാമിനേഷൻ, അതായത് ലൈറ്റ് അടിച്ച് ടോർച്ചോ ഹെഡ്ലൈറ്റും വെച്ചുള്ള പരിശോധനകൾ, മൂക്കിൻ്റെ മുൻഭാഗം നമുക്ക് കാണാൻ പറ്റും. പിന്നെ അതിലൂടെ കുറച്ചുകൂടെ പിൻഭാഗത്തേക്ക് നമുക്ക് കാണാൻ പറ്റാത്ത ഭാഗങ്ങൾ നമ്മൾ എൻഡോസ്കോപ്പി എന്ന് പറഞ്ഞ അങ്ങനത്തെ ടെസ്റ്റുകളുണ്ട്, എക്സ്റേകളുണ്ട്. അങ്ങനത്തെ പല ടെസ്റ്റുകളിലൂടെ നമുക്ക് കൃത്യമായിട്ടൊരു കാരണം കണ്ടുപിടിക്കാം. ഓക്കെ ഡോക്ടർ, നമ്മുടെ ആദ്യത്തെ കോളർ വെയിറ്റിംഗിലാണ്. ആരാ നോക്കാം. ഹലോ, സാമൂഹ്യ പാഠമാണ്. ഹലോ, പേര് പറയാമോ? ഹലോ, ഇത് ഒരു 10 മാസമായ മോനെ പറ്റിയാണ്. ആരാ വിളിക്കുന്ന? പേര് പറയൂ, എവിടെന്നാ വിളിക്കുന്നത് അതാദ്യം പറയൂ. ചിന്നമ്മാന്നാണ് പേര്, എറണാകുളത്ത് നിന്നാണ് വിളിക്കുന്നത്. ഓക്കെ ചിന്നമ്മ, ചോദിച്ചോളൂ. 2 പിള്ളേരുണ്ട്. ഒരാൾക്ക് 5 വയസ്സായി. മോന് 5 വയസ്സായി. പറഞ്ഞോളൂ. അവർക്ക് എപ്പോഴും തണുപ്പ് അങ്ങ് തുടങ്ങുമ്പോൾ ഈ ചെവിയിൽ ഇൻഫെക്ഷൻ ആവുന്നു. അപ്പൊ ഞങ്ങൾ പല ഡോക്ടർമാരെ കണ്ട് എപ്പോൾ നമ്മൾ ആന്റിബയോട്ടിക് കൊടുക്കുമ്പോൾ മാറുന്നു, വീണ്ടും അങ്ങനെ തന്നെ ഉണ്ടാവണം. അങ്ങനെ ചെവിയിൽ ഇൻഫെക്ഷനായിട്ട് ഒരു 15 ദിവസം കഴിയുമ്പോൾ അടുത്ത അസുഖം വരണം. അപ്പൊ അത് എന്താണെന്ന് അറിയില്ലാത്തതുകൊണ്ട് അങ്ങനെ വിഷമിച്ചിരിക്കുക. ഓക്കെ. ENT ഡോക്ടർമാരെ കാണിച്ചിട്ടുണ്ടോ? കാണിച്ചു. അപ്പൊ ഡോക്ടർ മരുന്ന് തരും, വേറെ കുഴപ്പമൊന്നുമില്ലാന്ന്. അപ്പൊ നിങ്ങൾ ഭാവിയിൽ ചെവിയിൽ വല്ല കുഴപ്പമില്ല. അവനോട് 3 വയസ്സായപ്പോൾ മുതൽ ഇങ്ങനെ തുടങ്ങിയതാ. അപ്പൊ അവന്റെ സ്കൂളിൽ ചേർത്തു. പക്ഷെ ഈ 15 ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ തന്നെ ഉണ്ടാവണം.
അപ്പം ഇത് ഒരുവിധം എല്ലാ മാതാപിതാക്കൾക്കും ഉള്ള ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലം തന്നെയാണ്. അപ്പോൾ ഈ മൂന്ന് വയസ്സ് തൊട്ട് ഏതാണ്ട് ഒരു 5.5-6 വയസ്സുള്ള ഒരു സമയം എന്ന് പറഞ്ഞാൽ കുട്ടി ഇതുവരെ ഇൻഫെക്ഷനിൽ നിന്നെല്ലാം വീട്ടിൽ പ്രൊട്ടക്റ്റഡ് ആയിട്ടിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു, സ്കൂളിലേക്ക് പോകുന്നു. സ്കൂളിൽ ചുറ്റും ഓരോ ദിവസവും അടുത്തുള്ള കൂട്ടുകാർ തുമ്മുകയും ചുമക്കുകയൊക്കെ ചെയ്യുമ്പോൾ പലവിധം രോഗാണുക്കൾ വരുന്നുണ്ട്. അപ്പം ഓരോ പ്രാവശ്യവും രോഗാണു വരുമ്പം ഈ കുഞ്ഞു കൊച്ചിൻ്റെ പ്രതിരോധ ശക്തി ഉണ്ടായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഫുള്ളായിട്ടൊരു പ്രതിരോധ ശക്തി ഉള്ള കുട്ടിയല്ല. അതിൻ്റെ ഈ ഓരോ പ്രാവശ്യം രോഗാണു ശരീരത്തിൽ കയറി അതിനെ മനസ്സിലാക്കി അതിനെതിരെ റിയാക്ട് ചെയ്ത് അങ്ങനെയാണ് പ്രതിരോധ ശക്തി ഉണ്ടാകുന്നത്. അപ്പോൾ ഈ കൊച്ചുകുട്ടികൾ എന്തായാലും ഈ പ്രായത്തിൽ ഈ മാസത്തിൽ 1, 2, 3 പ്രാവശ്യമൊക്കെ ഇൻഫെക്ഷൻ വരുന്നത് വളരെ കോമൺ ആയിട്ട് നമ്മൾ കാണുന്നതാണ്. അപ്പം പ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇൻഫെക്ഷൻ വരുമ്പോൾ തുടക്കത്തിൽ തന്നെ, അതായത് ജലദോഷം വരുന്ന ആ ഒരു സമയം 1-2 ദിവസത്തിനുള്ളിൽ ജലദോഷം മാറിയില്ലെങ്കിൽ നിങ്ങൾ ENT ഡോക്ടറിനെ കാണിക്കുക. കാരണം ആ സമയം നമ്മൾ കൃത്യമായിട്ട് ഇൻഫെക്ഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിച്ച്, ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള അതിൻ്റെ മരുന്ന് ആദ്യം തന്നെ നമ്മൾ കൊടുത്ത് ആവശ്യത്തിന് ദിവസം കൊടുത്താൽ അത് പൂർണ്ണമായിട്ട് മാറ്റാൻ കഴിയും. പലപ്പോഴും സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ കുറച്ച് ദിവസത്തേക്ക് മാത്രം 3 ദിവസം 5 ദിവസം എന്നൊക്കെ പറഞ്ഞ് ഒരു കോഴ്സ് കഴിഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് ആശ്വസിച്ച് പേരൻസ് വീട്ടിൽ പോകും. പക്ഷേ നമുക്കിതിനകത്തൊരു കോഴ്സ് അല്ല, രോഗാണു ശരീരത്തിൽ നിന്ന് മാറുന്ന വരെയാണ് അസുഖത്തിനുള്ള ട്രീറ്റ്മെൻറ്റ് ആവശ്യം. അപ്പോൾ അത് മരുന്ന് തുടങ്ങി ഡോക്ടറിനെ കൃത്യം പറയുന്ന സമയത്ത് കാണിച്ച് ഡോക്ടർ അടുത്ത പ്രാവശ്യം ഒന്നുകൂടെ പരിശോധിച്ച് അസുഖം മാറുന്ന വരെ ട്രീറ്റ് ചെയ്താൽ പലപ്പോഴും ഈ പിന്നെയും വരുന്ന ഉടനെ വരുന്ന ഇങ്ങനത്തെ അസുഖങ്ങൾ നമുക്ക് തടയാൻ പറ്റും. അപ്പോൾ കൂടെ ചെവി ഇൻഫെക്ഷൻ വരുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം ചെവിയും തൊണ്ടയുമായിട്ട് കണക്ട് ചെയ്യുന്ന ഇടയ്ക്കുള്ള ഒരു ട്യൂബുണ്ട്, അതിന് നീര് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ പറയാൻ പോകുന്ന അഡനോയിഡ് ദശകളെയും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഡോക്ടർ കൃത്യമായിട്ട് കണ്ടുപിടിക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞ ഈ കാര്യമായിട്ട് ENT ഡോക്ടറിനെ സമീപിക്കുക. ഡോക്ടർ കാര്യമായിട്ടുള്ള പരിശോധന നടത്തും, അഡനോയിഡ് ഉണ്ടോ എന്ന് നോക്കും. അത് കൃത്യമായിട്ട് കണ്ടുപിടിച്ച് അതിനുള്ള ചികിത്സ തുടങ്ങിക്കഴിയുമ്പം ഈ ചെവി ഇൻഫെക്ഷനൊക്കെ നമുക്ക് തടയാൻ പറ്റും. ഓക്കെ ചിന്നം, അപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. വിളിച്ചതിൽ സന്തോഷം. താങ്ക് യു ഫോർ കോളിംഗ്. ഡോക്ടർ, ഈ മൂക്കടപ്പിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കുളിപ്പിക്കുന്നതിനുള്ള ഒരു അപാകതയാണോ അല്ലെങ്കിൽ ജന്മനയുള്ള പോരായ്മകളാണോ, എന്തൊക്കെയായിരിക്കും അതിന് നമുക്ക് കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കാൻ പറ്റുക? ഓക്കെ, പലതരം കാരണങ്ങളുണ്ട്. ഇപ്പം ചില കുട്ടികൾക്ക് ഡെവലപ്മെൻ്റൽ അബ്നോർമാലിറ്റീസ്, അതായത് ജന്മനാ ഉള്ള അവരുടെ തലയുടെയും മുഖത്തിൻ്റെയും വളർച്ചക്കുറവ് കാരണം പുറകിലത്തെ എയർവേക്ക് പ്രോബ്ലംസ് വരാം. അങ്ങനത്തെ ഒരു ചെറിയ വിഭാഗമാണ്, അതൊരു മൈനോറിറ്റിയാണ്. പക്ഷേ പ്രധാനമായിട്ടും ഉള്ളത് ശരിക്കും പറഞ്ഞാൽ അങ്ങനത്തെ വളർച്ചക്കുറവൊന്നും ഇല്ലാത്ത കുട്ടികളും ഇൻഫെക്ഷൻ വരുമ്പോൾ അവർക്ക് ഇങ്ങനത്തെ ശ്വാസതടസ്സം അനുഭവപ്പെടുന്നതാണ്. കുളിക്കുമ്പോഴുള്ള അങ്ങനെ കുളിപ്പിക്കുന്നതിന് അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും ഇല്ല. പക്ഷെ ഒരു ഇൻഫെക്ഷൻ വരുമ്പോൾ, ചെവി ഇൻഫെക്ഷനൊക്കെ വരുമ്പോൾ നമ്മൾ പറയും ചെവിയിൽ വെള്ളം കയറാതെ കുളിപ്പിക്കുക. അല്ലാത്ത സമയത്ത് കുളിപ്പിക്കുമ്പോൾ ചെവിയിൽ കുറച്ച് വെള്ളം കയറുന്നൊന്നും പ്രോബ്ലം അല്ല. അങ്ങനെയാണ് നോർമലി ശരീരത്തിലെ വാറ്റ്സ് ഒക്കെ പുറത്തോട്ട് വരുന്നത്. ഓ ശരി. ഈ ടോൺസിലിസ് അതിന്റെ ഒരു കാര്യം പറഞ്ഞു കൊടുക്കാം നമുക്ക്. അത് കോമൺ ആണല്ലോ കുഞ്ഞുങ്ങൾക്ക്. അതെ, ഇപ്പൊ ടോൺസിൽ പലരും വന്ന് പറയും കൊച്ചിന് ടോൺസിലുണ്ട് എന്ന് പറയും. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ടോൺസിൽ അഡനോയിഡ് എന്ന് പറയുന്ന ഈ 2 ഗ്രന്ഥികൾ കുട്ടികൾക്ക് നോർമലാണ്. എല്ലാവർക്കും ഉള്ള അതും അവർക്ക് ആവശ്യമുള്ളതാണ്. പ്രതിരോധ ശക്തിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബി ലിംഫോസൈറ്റ്സ് എന്ന് പറയുന്ന ആൻറ്റിബോഡീസ് അല്ലെങ്കിൽ ഇമ്മ്യൂണിറ്റി, പ്രതിരോധ ശക്തിക്ക് ആവശ്യമുള്ള ആൻറ്റിബോഡി ഉൽപ്പാദിപ്പിക്കുന്ന അവയവങ്ങളിൽ ഒന്നാണ് ടോൺസിൽസ്. അപ്പോൾ അത് തൊണ്ടയുടെ പുറകിലാണ്. അപ്പോൾ നോർമൽ രീതിയിൽ ഒരു ശരീരത്തിൽ ഇൻഫെക്ഷൻ ഉണ്ടാകുമ്പോൾ മോൾ ഭാഗത്ത്, നമ്മുടെ ശ്വാസകോശത്തിൻ്റെ അപ്പർ എയർവേ മോൾ ഭാഗത്ത് ഇൻഫെക്ഷൻ വരുന്ന സമയത്ത് ടോൺസിലിനകത്തോട്ട് ഈ അണുക്കളുടെ ഒരു ഭാഗം അകത്ത് കയറി ടോൺസിൽ അതിനെ തിരിച്ചറിഞ്ഞ് ശരീരത്തിൽ ഇമ്മ്യൂൺ സിസ്റ്റം ആക്ടിവേഷൻ വരും. അപ്പോൾ ശരീരത്തിൽ നിന്ന് പല ഭാഗത്തായിട്ട് ബി ലിംഫോസൈറ്റ്സും ബാക്കിയുള്ള ബ്ലഡ് സെൽസും വരും. ടോൺസിലിനുള്ളിലും ബി ലിംഫോസൈറ്റ്സ് ഉണ്ടാക്കും. അങ്ങനെ നമുക്ക് പ്രതിരോധ ശക്തിക്ക് വളരെ ആവശ്യമുള്ള ഗ്രന്ഥിയാണ്. പക്ഷേ വളരെ വീർത്ത് വളരെ സൈസിൽ നിന്ന് അത് മാറാതെ നിന്ന് കഴിഞ്ഞാൽ അതൊരു ഒബ്സ്ട്രക്ഷനും കുട്ടികൾക്ക് സ്ഥിരമായിട്ടുള്ള കൂർക്കം വലിയും ശ്വാസതടസ്സവും ആകാനുള്ള കാരണവും ആകും. അണുബാധയിലേക്ക് മാറും അല്ലേ അത്? അതെ. ഓക്കെ ഡോക്ടർ, അടുത്ത കോളിലേക്ക് പോവാം. ഹലോ, സാമൂഹ്യ പാഠമാണ്, പേര് പറയാമോ? ഹലോ, സലീം എന്നാണ് പേര്. സലീം. എവിടെ നിന്നാണ് വിളിക്കുന്നത്? തൊടുപുഴ. ശരി, ചോദിച്ചോളൂ ഡോക്ടർ. എന്താന്ന് വെച്ചാൽ പറയൂ. പറഞ്ഞോളൂ, എന്താന്ന് വെച്ചാൽ പറയൂ. അത് നമ്മുടെ കൊച്ചേ 4 മാസം പ്രായമായിട്ടുള്ളൂ. ഓക്കെ. അപ്പൊ ഈ പുള്ളിക്ക് ഉറക്കക്കുറവ് വന്നു. രണ്ടാമത് പുള്ളിയുടെ മൂക്കടപ്പ്. 4 മാസം എന്നല്ലേ പറഞ്ഞത്? 4 മാസം. പറഞ്ഞോളൂ. അപ്പോ
ഉറക്കക്കുറവുണ്ട്. പുള്ളി മൂക്ക് ഭയങ്കരമായിട്ട് അടയാണ്. പുള്ളി കണ്ണ് കഴിയുമ്പോഴത്തേക്കും മൂക്കടഞ്ഞിട്ട് പുള്ളി തല പയ്യെ ചാരി പിടിച്ചോണ്ട് കിടക്കുക. ആഹാ, കാണിച്ചോ ഡോക്ടർമാരെ ആരെയും? ഇല്ല തൊടുപുഴ കൊണ്ട് കാണിച്ചു, പീഡിയാട്രിഷനെ കൊണ്ട് കാണിച്ചായിരുന്നു. അപ്പൊ ഒരു മരുന്ന് വന്നത് മൂക്കിലൊഴിക്കാൻ മരുന്ന് കൊടുത്തു. പക്ഷെ ആ മരുന്ന് ഒഴിക്കാൻ പുള്ളിക്ക് ഭയങ്കര അസ്വസ്ഥതയാണ്. ഒഴിക്കാൻ മാത്രമേ മരുന്നുള്ളോ? ഒഴിക്കാൻ മാത്രമേ മരുന്ന് തന്നുള്ളൂ, കഴിക്കാനായിട്ട് മരുന്നുകൾ ഇല്ലായിരുന്നു? മൂക്കിലൊഴിക്കാൻ പിന്നെ ചെറിയ കുറുകലുണ്ടായിരുന്നു, കുറുകലിനുള്ള മരുന്ന് അത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പം പീഡിയാട്രീഷ്യൻ തന്നെ മരുന്നിൽ നല്ലപോലെ മാറിയില്ലെങ്കിൽ കഴിക്കാനുള്ള മരുന്ന് പറഞ്ഞാൽ കുറുകലിനുള്ള മരുന്നാണ് കൊടുത്തത്. കുറുകലുണ്ടാകും പുള്ളിക്ക്. ഓക്കെ, അപ്പം ഈ ഇൻഫെക്ഷൻ സമയത്ത് വന്ന ശ്വാസതടസ്സം ഈ പറഞ്ഞ കുട്ടിക്ക് എന്തായാലും അത് കാര്യമായിട്ടുണ്ട്. അപ്പോൾ അത് മാറ്റമില്ലെങ്കിൽ എന്തായാലും നിങ്ങളൊരു ENT സ്പെഷ്യലിസ്റ്റിനെ ഉടനെ തന്നെ കാണിക്കുക. അവരത് പരിശോധിക്കട്ടെ. കൊച്ചിൻ്റെ ശ്വാസകോശം എന്തായാലും നമ്മൾ നോക്കണം. അതിനകത്ത് എന്താണ് ഇൻഫെക്ഷൻ്റെ ബാക്കി നിൽക്കുന്നതാണോ അതെയോ വേറെ എന്തെങ്കിലും ജന്മനാ ഉള്ള എന്തെങ്കിലും ഇത് ഇൻഫെക്ഷൻ കാരണം കൂടിയതാണോ? നമുക്കങ്ങനെ പല കാര്യങ്ങളും കാണേണ്ടതുണ്ട്. എന്തായാലും കുട്ടി സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങാത്ത ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ എന്തായാലും അബ്നോർമലാണ്. ഈ പ്രായത്തിൽ 1 വയസ്സിനിടയിൽ കുട്ടി സുഖമായിട്ട് മൂക്കിൽ കൂടെയും മാത്രം ശ്വാസം എടുത്ത് കിടക്കേണ്ടതാണ്. അപ്പോൾ അതിന് തടസ്സമുണ്ടെങ്കിൽ എന്തായാലും ഒരു ENT സ്പെഷ്യലിസ്റ്റിനെ കാണിക്കും, നല്ലപോലെ പരിശോധിക്കട്ടെ. ഓക്കെ സജിൻ, അപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ ചെയ്യും കേട്ടോ. വിളിച്ചതിൽ സന്തോഷം. താങ്ക്സ് ഫോർ കോളിംഗ് ഡോക്ടർ. അതുപോലെ തന്നെ ഈ അഡനോയിഡ് എന്ന് പറയുന്നത് വളരെ കോമൺ ആയിട്ട് കാണുന്നൊരു അവസ്ഥയാണ്. അതെന്താണെന്ന് നമുക്കൊന്ന് പറഞ്ഞു കൊടുക്കാം. അഡനോയിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ മൂക്കിനകത്തൂടെ ശ്വാസം കയറിക്കഴിഞ്ഞാൽ അത് മൂക്കിലൂടെ പുറകോട്ട് പോകും. അപ്പോൾ പുറകിൽ ഏറ്റവും പുറകിലുള്ള സ്ഥലമാണ് നേസോഫാരൻസ്, അതായത് മൂക്ക് തൊണ്ടയുമായിട്ട് ജോയിൻ ചെയ്യുന്ന ആ സ്ഥലം. അവിടെ ഏറ്റവും പുറകിലായിട്ട് ഉണ്ടാകുന്ന ഒരു സാധാരണ തരം ഒരു നോർമലി എല്ലാ കുട്ടികൾക്കും ഉള്ള ഒരു ദശയാണ് അഡനോയിഡ്. ശരി. അതും പ്രതിരോധ ശക്തിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു അവയവമാണ്. തുടക്കത്തിലൊക്കെ ഇമ്മ്യൂൺ സിസ്റ്റവും അതുമായിട്ട് നല്ല ബന്ധമുണ്ട്. ഇത് ശ്വാസതടസ്സം ഉണ്ടാക്കുന്നത് കേട്ടിട്ടുണ്ടല്ലോ, ശരിയാണ്? അതെ, അതായത് നമ്മൾ ഇപ്പോൾ ടോൺസിൽ നമ്മൾ അറിയാം, ജലദോഷം വരുമ്പോൾ അല്ലെങ്കിൽ തൊണ്ട ഒരു ഇൻഫെക്ഷൻ വരുമ്പോൾ എല്ലാ കുട്ടികൾക്കും ടോൺസിൽ പഴുക്കുന്നത് നമുക്കെല്ലാം അറിയാവുന്നതാണ്. അപ്പം ഈ അഡനോയിഡ് എന്ന് പറയുന്ന ഈ ഗ്രന്ഥിയെപ്പറ്റി പലരും അറിയാതെ പോകുന്നു. അപ്പം അതായത് ഒരു ജലദോഷം വരുമ്പം അഡനോയിഡിലോട്ടും ടോൺസിലോട്ടും അണുക്കൾ കയറി ആ 2 ഗ്രന്ഥികളും വീർക്കുന്നു. ടോൺസിൽ താഴെ വീർക്കുന്നു, അത് നമുക്ക് കാണാൻ പറ്റും പെട്ടെന്ന്. അഡനോയിഡ് തൊണ്ടയുടെ മുകളിലായതുകൊണ്ട് അത് കാണാൻ പറ്റത്തില്ല, നേരിട്ട് കാണാൻ പറ്റത്തില്ല, ടെസ്റ്റുകളിൽ മാത്രം അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് 2 വീർത്ത് വന്ന് ഇൻഫെക്ഷൻ സമയത്ത് അതിനെ പ്രതിരോധിക്കാൻ നോക്കും. പക്ഷേ കൊച്ചുകുട്ടികൾക്ക് ഇമ്മ്യൂണിറ്റിയൊക്കെ കുറവായതുകൊണ്ട് പലപ്പോഴും പ്രതിരോധനം ഫെയിലാകും. അതായത് മരുന്ന് കൊടുക്കുന്നില്ലെങ്കിൽ പലപ്പോഴും കുട്ടികൾക്ക് ഇത് മൊത്തമായിട്ട് മാറ്റാൻ കഴിയില്ല അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന്. അപ്പോൾ ആ സമയം ഇത് വീർത്ത് തന്നെ നിന്ന് കഴിഞ്ഞാൽ മൂക്കിൽ കൂടെ പോകുന്ന ശ്വാസത്തിനെ അത് ഏതാണ്ട് മുഴുവനായിട്ടോ ഭാഗികമായിട്ടോ തടയാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അഡനോയിഡ് ഒരു മൂക്കടപ്പിന്റെ ഒരു കാരണമായി മാറും. ഇടയ്ക്കിടയ്ക്ക് വരുന്ന ജലദോഷം ഇതുമായിട്ട് എന്തെങ്കിലും കണക്ട് ചെയ്യാൻ പറ്റുമോ? ഉണ്ട്. അതായത് മൂക്കിന്റെ ഏറ്റവും പുറകിൽ അഡനോയിഡ് നല്ല രീതിയിൽ വീർത്ത് കഴിഞ്ഞാൽ മൂക്കിൽ കൂടെയുള്ള ശ്വാസകോശം മുഴുവനായിട്ട് അടയും. അപ്പോൾ നമുക്ക് സാധാരണ മൂക്ക് എപ്പോഴും വെള്ളം ഉണ്ടാക്കിക്കൊണ്ടിരിക്കും, നമ്മൾ അറിയുന്നില്ലെന്ന് മാത്രം. മുമ്പിലൂടെ ആണെങ്കിൽ അത് വളരെ നീരായിട്ട് വന്ന് നീരാവിയായിട്ട് പോകും. പുറകിലോട്ടുള്ള നീര് ബാക്കിലോട്ട് ചെന്ന് നമ്മൾ അറിയാതെ തന്നെ തൊണ്ടയിൽ നിന്ന് വിഴുങ്ങിപ്പോവും. അപ്പം ഈ അഡനോയിഡ് വീർത്ത് പുറകിൽ നിന്ന് കഴിഞ്ഞാൽ ഈ നീര് പുറകിൽ ചെന്ന് പോകാൻ പറ്റാതെ തടസ്സം വന്നു കഴിഞ്ഞാൽ നിരന്തരമായിട്ടുള്ള മൂക്കൊലിപ്പിലേക്ക് മാറാം. അപ്പോൾ അത് ഇൻഫെക്ഷൻ മാത്രമല്ല, അഡനോയിഡ് വീർത്തിരിക്കുന്ന കാരണവും മൂക്കൊലിപ്പ് മാറാത്ത രീതിയിൽ വരാം. ശരി, നമുക്ക് അടുത്ത കോളിലേക്ക് പോയാലോ? ഹലോ, സാമൂഹ്യ പാഠമാണ്. ഹലോ, പേര് പറയാമോ? അരുൺ. ശരി, ഡോക്ടർ ചോദിച്ചോളൂ, എന്താന്ന് വെച്ചാൽ പറയൂ. ഡോക്ടർ, എന്റെ മകന് 5 വയസ്സുണ്ട്. അദ്ദേഹത്തിന് ജനിച്ചൊരു സമയത്ത് തന്നെ മൂക്കിന് ചെറിയ ബ്രീത്തിങ് തുറന്നൊക്കെയാണ്. അതിനൊരു 2 വയസ്സായപ്പോഴത്തേക്ക് ഞങ്ങള് ഈ അതിന്റെ ഒരു ഇത് കണ്ടായിരുന്നു. അപ്പൊ അതിന്റെ സ്പ്രേ സ്റ്റാർട്ട് ചെയ്ത് ഒരു ഏകദേശം 8 മാസത്തോളം സ്പ്രേ കൊടുത്തു. അപ്പോഴത്തേക്ക് അത് ക്ലിയർ ആയി. ക്ലിയർ ആയി കഴിഞ്ഞ സ്പ്രേ നിർത്തി കഴിഞ്ഞിട്ടും ഒരു 2 ദിവസം നമ്മുടെ ഈ കോവിഡൊക്കെ കഴിഞ്ഞിട്ട് സ്കൂളിൽ പോയി തുടങ്ങിയില്ലേ, അപ്പൊ വീണ്ടും അദ്ദേഹത്തിന് ഇതുപോലെ തന്നെ ബ്രീത്തിങ്ങിനൊക്കെ പ്രോബ്ലം വന്നു. രാത്രിയൊക്കെ ഉറക്കം എല്ലാം ഈ വാതുറന്നൊക്കെ ഉറക്കം ഡിസ്കംഫർട്ടാണ്. ഒന്ന് ജസ്റ്റ് 1 മിനിറ്റ് പോലും കറക്റ്റായിട്ട് ഉറങ്ങാൻ പറ്റില്ല. അപ്പൊ തന്നെ ചാടി എണീക്കും. അങ്ങനെയൊക്കെയുള്ള ഭയങ്കര ബുദ്ധിമുട്ട്. ഇപ്പൊ പല്ല് ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് തള്ളി വരുന്നുണ്ടോ എന്നുള്ള ഒരു ഇതൊക്കെ നമുക്ക് തോന്നുന്നുണ്ട്. അപ്പൊ അത് എന്ത് ചെയ്യാന്നുള്ളത്. അപ്പം നമ്മൾ പലപ്പോഴും അഡനോയിഡിന് സ്പ്രേസ് തുടങ്ങാറുണ്ട്. പക്ഷേ ഇതിൻ്റെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ അഡനോയിഡ് വീർത്ത് വരുന്ന ആ ഒരു ഇതിനു വേണ്ടി മാത്രം
തരുന്നതാണ് സ്പ്രേകൾ. പക്ഷേ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് സ്കൂളിൽ ചെല്ലുമ്പം മറ്റ് കുട്ടികളിൽ നിന്ന് ഇൻഫെക്ഷൻ കിട്ടും. ആ ഇൻഫെക്ഷൻ വരുമ്പോൾ അഡനോയിഡ് വീർക്കുന്നത് ഇൻഫെക്ഷൻ കാരണമായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ നമ്മുടെ സാധാരണ നമ്മുടെ സ്റ്റിറോയിഡ് സ്പ്രേകളൊന്നും ചിലപ്പോൾ ഏൽക്കണമെന്നില്ല. അതിന് ഇൻഫെക്ഷൻ ഉള്ളതിൻ്റെ ഒരു അവസ്ഥയുടെ ലക്ഷണമാണത്. അപ്പോൾ അത് കൃത്യമായിട്ട് ENTയിൽ കാണിക്കുക. ഡോക്ടർ നല്ലപോലെ പരിശോധിച്ച് ഇൻഫെക്ഷൻ്റെ ലക്ഷണം കാണുകയാണെങ്കിൽ അതിന് വേണ്ടിയുള്ള കൃത്യമായിട്ടുള്ള ആൻറ്റിബയോട്ടിക്സും വേറെ മരുന്നുകളും തരേണ്ടി വരും. അപ്പോൾ അത് കൃത്യമായിട്ട് ഇൻഫെക്ഷൻ ട്രീറ്റ് ചെയ്ത് മാറിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ സ്പ്രേ ഏക്കും. അഡനോയിഡ് അതിൻ്റെ സൈസ് ചുരുങ്ങും. കറക്റ്റായിട്ട് നമുക്ക് ട്രീറ്റ് ചെയ്യാനും പറ്റും. അപ്പം 90% ഗ്രോത്ത് എന്ന് പറഞ്ഞാലും ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം നമ്മൾ ജലദോഷം വരുമ്പം ഇൻഫെക്ഷൻ കാരണം അഡനോയിഡ് വീർക്കുമ്പോൾ ചിലപ്പോൾ ഈ 90% ഒക്കെ നമ്മൾ കാണാറുണ്ട്. പക്ഷേ കൃത്യമായിട്ട് ചികിത്സ ചെയ്ത് കഴിഞ്ഞ് ചികിത്സ കൃത്യമാണ് പൂർണ്ണമാണെങ്കിൽ, അതായത് നമ്മൾ പറയുന്നത് 2 തൊട്ട് 3 ആഴ്ച വരെ ചിലപ്പം കണ്ടിന്യൂസ് ആയിട്ട് ആൻറ്റിബയോട്ടിക് തരേണ്ടി വന്നേക്കാം. അപ്പോൾ പലരും ആൻറ്റിബയോട്ടിക്കിനെ പേടിച്ച് മരുന്ന് കൊടുക്കാതിരിക്കും. പക്ഷേ ഡോക്ടർ പറയുന്നതാണെങ്കിൽ അത് കൃത്യമായിട്ട് തന്നെ കൊടുക്കുക. ആ പറയുന്ന ചികിത്സയിലൂടെ അഡനോയിഡ് പൂർണ്ണമായിട്ടും കുറയാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ പറഞ്ഞ കൃത്യമായിട്ടുള്ള ചികിത്സയിലൂടെ അഡനോയിഡ് ചുരുങ്ങുന്നില്ലെങ്കിൽ ഇതേ ഡോക്ടർ തന്നെ നിങ്ങൾക്ക് ഫെർദർ ആയിട്ടുള്ളത് സജസ്റ്റ് ചെയ്യും. ഫെർദർ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് മെഡിക്കൽ മാത്രമല്ല. എന്തോ സർജറി ചിലപ്പം വേണ്ടി വന്നേക്കും. മെഡിക്കൽ മാനേജ്മെൻറ്റ് ഫെയിൽ ആകുകയാണെങ്കിൽ സർജറിയാണ് മാർഗം. അത് ഡോക്ടറിൻ്റെ ചികിത്സ കറക്റ്റായിട്ട് ചെയ്യൂ. നിങ്ങൾക്ക് വിശ്വാസമുള്ള ഡോക്ടറിനെ കൃത്യമായിട്ട് കാണിക്കൂ. ഡോക്ടർ സർജറി പറയുകയാണ്, അത്യാവശ്യമെന്ന് പറയുകയാണെങ്കിൽ അത് ചെയ്യേണ്ടി വരും. ഓക്കെ അരുൺ, അപ്പോൾ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. വിളിച്ചതിൽ സന്തോഷം. താങ്ക് യു ഫോർ കോളിംഗ്. ഡോക്ടർ, ഈ അഡനോയിഡ് മാത്രമാണോ കുട്ടികളിൽ ഈ ശ്വാസതടസ്സം ഉണ്ടാക്കുന്ന ഒരു വില്ലൻ എന്ന് പറയുന്നത്? അല്ല, നമ്മൾ ഈ ശ്വാസതടസ്സം നമ്മുടെ മുകളിലത്തെ എയർവേയുടെ ശ്വാസതടസ്സമുണ്ട്, താഴത്തെ എന്ന് പറയുമ്പോൾ ആസ്മയും ബാക്കി കാര്യങ്ങളൊക്കെയാണ്. അതിലേക്ക് ഞാൻ പോകുന്നില്ല. ENT വിഭാഗത്തിൽ ഞങ്ങൾ കാണുന്നത് മുകളിലത്തെ ശ്വാസകോശം അല്ലെങ്കിൽ അപ്പർ എയർവേയുടെ തടസ്സം. അത് മൂക്കിൽ നിന്ന് തുടങ്ങി മൂക്കിലൂടെ പോകുന്ന ശ്വാസകോശം പുറകിൽ നേസോഫാരൻസിലെത്തും. നേസോഫാരൻസിൽ നിന്ന് ഫാരൻസ് അഥവാ ത്രോട്ടിലെത്തും. ത്രോട്ടിൽ നിന്ന് താഴോട്ട് പോയി നമ്മുടെ ശ്വാസത്തിൻ്റെ ശബ്ദനാളികൾ അല്ലെങ്കിൽ വോക്കൽ കോഡ്സിൻ്റെ സ്ഥലം എന്ന് പറയുന്ന ലാരിൻസ് എന്ന് പറയുന്ന പോർഷൻ, അവിടം വരെയുള്ള പല കാര്യങ്ങളും ശ്വാസതടസ്സം ഉണ്ടാക്കാം. നമ്മൾ പറഞ്ഞു കൊച്ചുകുട്ടിക്ക് ജനിക്കുന്ന ഉടനെ തന്നെ പാല് കുടിക്കാൻ പറ്റുന്നില്ല, പാല് കുടിക്കുമ്പം ശ്വാസതടസ്സം, അങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന കുട്ടികൾക്ക് ചിലപ്പോൾ കോയനൽ അട്രീഷ്യ എന്ന് പറഞ്ഞു മൂക്കിൽ കൂടെ പോകുന്ന ശ്വാസകോശത്തിനെ മൊത്തത്തിൽ അടഞ്ഞിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാം. അത് ജന്മന ഉണ്ടാകുന്ന എല്ലിൻ്റെയോ അല്ലെങ്കിൽ ദശയുടെയോ പ്രോബ്ലമാണ്. അതില്ലെങ്കിൽ അതിനോട്ട് പുറകിലോട്ട് പോകുമ്പോഴത്തേക്കും അഡനോയിഡ് ദശ വരാം. അഡനോയിഡ് കഴിഞ്ഞ് താഴോട്ട് പോയാൽ ടോൺസിൽ ദശ വീർത്ത് വരാം. അതും കഴിഞ്ഞ് താഴോട്ട് വന്നാൽ നമ്മൾ പറഞ്ഞു വോക്കൽ കോഡ്സ് അല്ലെങ്കിൽ ശബ്ദഗ്രന്ഥികളുടെ സ്ഥലത്ത് ലരിഞ്ചോ മലേഷ്യ എന്ന് പറയും. അതായത് ആ ഭാഗം പൂർണ്ണമായിട്ടും ഡെവലപ്പ് ചെയ്യാത്ത ഒരവസ്ഥ. അങ്ങനെ പല ലെവൽസിൽ പലതരം ശ്വാസ തടസ്സങ്ങളുണ്ട്. അതെന്തായാലും ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഇവാലുവേഷനിലൂടെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. ശരി, നമുക്ക് അടുത്ത കോൾ എടുത്താലോ? ഓക്കെ. ഹലോ, സാമൂഹ്യ പാഠമാണ്. ഹലോ, പേര് പറയാമോ? എന്റെ പേര് ശശിധരൻ. ഞാൻ പറഞ്ഞു, ഞാൻ ശശിധരൻ കാര്യവട്ട തിരുവനന്തപുരം. ആയിക്കോട്ടെ, ഡോക്ടറോട് ചോദിച്ചോളൂ. എന്താന്ന് വെച്ചാൽ പറയൂ. ചോദിക്കാനുള്ളതോ? പറഞ്ഞോളൂ. രാവിലെ എനിക്ക് നേരം വെളിച്ചമായിട്ട് എണീക്കുന്നുള്ളത് ഞങ്ങൾ തുമ്മലാണ്. കുട്ടിയുടെ കാര്യമാണോ നമ്മുടെ കാര്യമാണോ പറയുന്നത്? എനിക്ക് പറയുന്നത്. ശരി, പറഞ്ഞോളൂ. നമ്മുടെ കുട്ടികളിലാണ് വിഷയം. ചോദിച്ചോളൂ. ഈ തുമ്മൽ എന്ന് പറഞ്ഞാൽ കുറെ കാലമായിട്ടുണ്ട്. എന്നിട്ട് മൂക്കിൽ നിന്ന് കുറെ ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും. അതിൽ വലിയ മറ്റുള്ളവർക്ക് ഒരു ഉപദ്രവമായിട്ട് വരും തോന്നുന്ന ഒരു അവസ്ഥയുണ്ട്. അതിനെന്തെങ്കിലും ഒരു മാർഗം സജസ്റ്റ് ചെയ്യാനുണ്ടോ? എന്ത് ചികിത്സ എടുത്തിട്ടുണ്ട് ഇതുവരെ? എന്ത് ചികിത്സയാണ് എടുത്തത്? ഇതിനകത്തുനിന്ന് ഞാൻ വിക്സ് ഉപയോഗിക്കുക എന്നുള്ളതിൽ കഴിഞ്ഞിട്ട് വേറെ ഒന്നും പോന്നിട്ടില്ല. അപ്പം നിങ്ങൾ എന്തായാലും ഒരു ENT സ്പെഷ്യലിസ്റ്റിനെ ഉടനെ തന്നെ കാണിക്കൂ. നമുക്ക് ഈ പറയുന്ന തുമ്മലിന് സ്ഥിരമായിട്ടുള്ള തുമ്മൽ, മൂക്കുടപ്പ്, മൂക്കൊലിപ്പ് എന്നൊക്കെ പറയുന്നത് അലർജിക് റൈനൈറ്റിസ് അല്ലെങ്കിൽ മൂക്കിൻ്റെ അലർജിയുടെ ലക്ഷണമാണ്. അപ്പം മൂക്കിൻ്റെ അലർജി കൃത്യമായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചികിത്സ സ്പെസിഫിക് ആണ്. അതിന് പ്രത്യേക മരുന്നുകളുണ്ട്. നമ്മൾ ഈ വിക്സ് ഇൻഹേലർ, ഒട്രവിൻ നേസൽ സ്പ്രേ അല്ലെങ്കിൽ അതുപോലത്തെ വേറെ കമ്പനികളുടെ നേസൽ സ്പ്രേ, ഈ പറയുന്ന സാധനങ്ങൾ ഒരിക്കലും
നിരന്തരമായിട്ട് ഉപയോഗിക്കാൻ പാടില്ലാത്തതും നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയെ കൂടുതൽ മോശമാക്കുന്നതും ചെയ്യുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇങ്ങനെ സ്വയം ചികിത്സ ചെയ്യരുത്. ഉടനെ തന്നെ നല്ലൊരു ENT സ്പെഷ്യലിസ്റ്റിനെ സമീപിക്കുക. അവരതിന് നല്ല മരുന്നുണ്ട്, കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യണമെന്ന് മാത്രം. ഓക്കെ, താങ്ക് യു ഫോർ കോളിംഗ് ഡോക്ടർ. അതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങളുടെ കൂർക്കമ്പലി, മുതിർന്നവരുടെ കൂർക്കമ്പലിയാണെങ്കിൽ നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല. കുഞ്ഞുങ്ങളുടെ കൂർക്കമ്പലിയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ പല രക്ഷകർത്താക്കളും വിചാരിക്കുന്നത് ചെറുതായിട്ട് കൂർക്കമ്പലിയല്ലേ ഉള്ളത്, കാര്യമാക്കേണ്ട എന്ന് കരുതുന്ന ഒരുപാട് രക്ഷകർത്താക്കളുണ്ട്. എന്നാൽ ഇത് യഥാവിധി ചികിത്സ എടുത്തില്ലെങ്കിൽ നേരിട്ടേക്കാവുന്ന പ്രധാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കൊടുക്കാം. അതെ, അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ കൂർക്കമ്പലി പലരും പറയും അവൻ നല്ല സുഖമായി കൂർക്കം വലിച്ചുറങ്ങുകയാണ്. അപ്പോൾ അതൊരു നല്ല ഉറക്കം എന്നുള്ള രീതിയിലാണ് അവർ പറയുന്നത്. പക്ഷേ അതങ്ങനെയല്ല. ഈ കൂർക്കം വലിച്ചുറങ്ങുന്നത് ഒരിക്കലും നല്ലതല്ല. അപ്പം കൂർക്കം വലി 2 തരമുണ്ട്. വളരെ നമ്മൾ സിമ്പിൾ സ്നോറിങ്, അല്ലെങ്കിൽ ഈ ശബ്ദം മാത്രം ഉള്ള ഒരവസ്ഥ, അതാണ് സിമ്പിൾ സ്നോറിങ്. അത് വലിയ പ്രോബ്ലം ഇല്ല എന്ന് പറഞ്ഞാൽ ബാക്കി ചുറ്റുമുള്ള ആൾക്കാർക്ക് പ്രോബ്ലം ആണെങ്കിലും വലിയ പ്രശ്നം ഉണ്ടാക്കത്തില്ല. പക്ഷേ അതേസമയം അതിൻ്റെ കൂടെ സ്ലീപ്പ് ആപ്നിയ അല്ലെങ്കിൽ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ അല്ലെങ്കിൽ OSA എന്ന് പറയുന്ന ഒരു അവസ്ഥ കൂടെ കാണും. അത് ശ്വാസകോശം അടഞ്ഞ് ശരീരത്തിൽ ശ്വാസം കിട്ടാതെ വരുന്ന ഒരവസ്ഥയാണ്. അതിനെ രണ്ടും തമ്മിൽ വേർതിരിഞ്ഞറിഞ്ഞേണ്ട ആവശ്യമുണ്ട്. അത് ഡോക്ടറിന് സഹായിക്കാൻ കഴിയും. അങ്ങനത്തെ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ഉണ്ടെങ്കിൽ അതിന് വളരെ സീരിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ ഭാവിയിലും അപ്പോഴും ഉണ്ടാകാം. ഓക്കെ ഡോക്ടർ, ഇപ്പോൾ OSA കുറിച്ച് പറഞ്ഞു, അതെന്താണെന്നൊന്ന് ഡിഫൈൻ ചെയ്ത് കൊടുക്കാം നമുക്ക്. അതിലേക്ക് വരുന്നതിന് മുന്നേ ഒരു കോൾ വെയിറ്റിംഗിലാണ്. ഹലോ, സാമൂഹ്യ പാഠമാണ്. ഹലോ, പേര് പറയാമോ? എവിടുന്ന് അനുപമ വിളിക്കുന്നത്? ശരി, ചോദിച്ചോളൂ, പറഞ്ഞോളൂ. ഡോക്ടർ പറയൂ. മോന് 2.5 വയസ്സാണ്. ഇപ്പൊ അവനൊക്കെ ഇപ്പൊ കുറച്ച് നാളായിട്ട് ജലദോഷവും ചുമയൊക്കെ വന്നു. പക്ഷെ ചുമ ഇപ്പൊ ജലദോഷം നിന്നു, ചുമ പക്ഷെ ഇടയ്ക്കിടയ്ക്ക് അതുപോലെ കുറുങ്ങലത് മാറണില്ല. രാത്രിയിലെ ഉറക്കത്തിലൊക്കെ ഭയങ്കര കുറുങ്ങലാണ്. അതെന്ത്? എന്തോ? ഹലോ, അതെന്താണെന്നാണോ ചോദിച്ചത്? കുറുങ്ങൽ മാറണില്ല, മാറണില്ല. അതിന് ENT ഡോക്ടറിനെ കാണിച്ച് ചികിത്സ എടുക്കാറുണ്ടോ? റെഗുലറായിട്ട് എടുക്കുന്നുണ്ടോ? ഇല്ല, ജലദോഷം പീഡിയാട്രീഷ്യനെ കാണിച്ചായിരുന്നു. അപ്പം ഈ രാത്രിയുള്ള കുറുങ്ങലെന്ന് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് തന്നെയാണ് ഈ അഡനോയിഡ് എന്ന് പറയുന്ന ദശയുടെ പ്രധാനപ്പെട്ട ലക്ഷണം. അപ്പോൾ മൂക്കിൻ്റെ പുറകിലുള്ള ഒരു ദശയാണ്. അത് സാധാരണഗതിയിൽ നമുക്കത് മുമ്പിൽ നിന്ന് പരിശോധിച്ചാൽ കാണത്തില്ല. അപ്പോൾ ഇതിങ്ങനെ ഒരു ഇൻഫെക്ഷൻ വന്ന് പൂർണ്ണമായിട്ട് മാറാത്ത കേസിൽ ഈ ദശ വീർത്ത് വരും. അപ്പോൾ ആ ദശ പൂർണ്ണമായിട്ടും ജലദോഷം കഴിയുമ്പം നോർമലി ഈ ദശ തിരിച്ച് ചുരുങ്ങേണ്ടതാണ്. പക്ഷെ നിങ്ങളുടെ കുട്ടിക്ക് അത് ചുരുങ്ങാത്തതിൻ്റെ ലക്ഷണമാണ് രാത്രിയുള്ള ശ്വാസതടസ്സം അനുഭവപ്പെടുന്നത്. പ്രധാനമായും അഡനോയിഡ് എന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് പരിശോധിക്കുമ്പോൾ മാത്രമേ അത് അഡനോയിഡ് ആണെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ENT ഡോക്ടറിനെ കാണിക്കണം. അത് നോക്കുമ്പം അഡനോയിഡ് ആണെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് വലിയ താമസമില്ലാതെ തുടങ്ങിക്കഴിഞ്ഞാൽ കുട്ടിയുടെ അവസ്ഥ പൂർണ്ണമായിട്ട് നമുക്ക് റിവേഴ്സ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ അതിന് എന്തായാലും ഡീറ്റെയിൽഡ് ആയിട്ട് ഉടനെ തന്നെ അതാ പറഞ്ഞു. അപ്പം ചുമ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തന്നെയാണെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല പരിശോധിക്കാതെ. മൂക്കിൻ്റെ പുറകിൽ അഡനോയിഡ് ഉണ്ടെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് ശ്വാസകോശത്തിലോട്ട് സെക്രീഷൻസ് വീരാം. ആ സെക്രീഷൻസ് കാരണം ഈ പറഞ്ഞ ചുമ വരാം. അത് മാത്രമല്ല, നമ്മുടെ ഇപ്പോഴത്തെ ഒരു കോൺസെപ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂക്കിനകത്ത് ഈ ദശയും ഇൻഫ്ലമേഷനും വരുന്ന അതേ സമയം തന്നെ നമ്മുടെ ശ്വാസകോശത്തിൽ താഴത്തെ ശ്വാസകോശം റിയാക്ട് ചെയ്യും. അപ്പോൾ അവിടുത്തെ ശ്വാസകോശം അടഞ്ഞു വരാം. അപ്പോൾ അത് കാരണവും ആകാം ചുമ. അപ്പോൾ അത് എന്തായാലും ഡീറ്റെയിൽഡ് ആയിട്ട് പരിശോധിച്ച് കണ്ടുപിടിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നിങ്ങൾ ENT കാണിക്കുക. ചെവിയുടെ അവിടെ ഇപ്പൊ ഇങ്ങനെ പൊട്ടുന്നുണ്ട്. അതിങ്ങനെ ഓൾമെന്റ് തരും. അപ്പൊ അത് ഓൾമെന്റ് വെച്ച് കുറച്ച് കഴിയുമ്പോൾ മാറും, വീണ്ടും വരും. ചെവി പൊട്ടി ഒലിക്കുന്നു എന്നാണോ പറയുന്നത്? ചെവിയുടെ ഇവിടെ ഇങ്ങനെ അറ്റത്തായിട്ട് ഇങ്ങനെ വിണ്ട് ഇങ്ങനെ പൊട്ടി വെള്ളം വരുന്നുണ്ട് ചെറുതായിട്ട്. അപ്പം അത് എന്തായാലും പരിശോധിക്കണം. കാരണം അത് പലതരം കാരണങ്ങളാകാം. പരിശോധിക്കാതെ അതിനെപ്പറ്റി കൃത്യം പറയാൻ പ്രയാസമാണ്.
ഓക്കെ അനുപമ, അപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ എത്രയും പെട്ടെന്ന് ഒരു ENT സ്പെഷ്യലിസ്റ്റിനെ കാണിച്ച് വേണ്ടുന്ന നിർദ്ദേശം സ്വീകരിക്കുക കേട്ടോ. വിളിച്ചതിൽ സന്തോഷം. ഡോക്ടർ, നമ്മൾ പറഞ്ഞു നിർത്തിയത് OSA കുറിച്ചിട്ടാണ്. അതിനെക്കുറിച്ചൊന്ന് വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കാം നമുക്ക്. നമ്മൾ OSA അല്ലെങ്കിൽ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന് പറയും. അതായത് ശ്വാസകോശത്തിൻ്റെ തടസ്സം കാരണം ശ്വാസം കിട്ടാതെ വരുന്ന ഒരവസ്ഥ. അപ്പോൾ അതിൻ്റെ പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഒന്നെങ്കിൽ ശ്വാസം പൂർണ്ണമായിട്ടും ശ്വാസം അകത്തോട്ട് അല്ലെങ്കിൽ ഓക്സിജൻ അകത്തോട്ട് കയറാതെ വരാം. അതിനാണ് നമ്മൾ ആപ്നിയ എന്ന് പറയുന്നത്, ശ്വാസം എടുക്കാത്ത ഒരവസ്ഥ. അല്ലെങ്കിൽ ഹൈപ്പോപ്നിയ, ശ്വാസം എടുക്കുന്നു പക്ഷേ ഇത് ആവശ്യത്തിനുള്ള രീതിയിൽ എടുക്കുന്നില്ല. അപ്പോൾ ഇങ്ങനത്തെ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ഒരു സാധാരണ ഉറക്കത്തിൽ ഇതൊന്നും നടക്കാൻ പാടില്ലാത്തതാണ്. ഒരു പ്രാവശ്യം പോലും നമ്മുടെ ഒരു ഉറക്കത്തിൻ്റെ ഇടയിൽ ഈ ആപ്നിയ, അതായത് ഒന്നും ശ്വാസം എടുക്കാത്തതും കുറവ് ശ്വാസം എടുക്കുന്ന അവസ്ഥ വരാൻ പാടില്ല. പക്ഷേ ഇത് ഉണ്ടെങ്കിൽ അതിനെ നമ്മൾ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയയുടെ ലക്ഷണമായിട്ട് എടുക്കും. അതിന് ഞങ്ങൾ അതിൻ്റെ എണ്ണം അനുസരിച്ച്, അതായത് ഇതിന് നമ്മൾ ശരിക്കും ഒരു പോളിസോംനോഗ്രഫി എന്ന് പറയുന്ന പൂർണ്ണമായിട്ടും ഒരു രാത്രി മൊത്തമുള്ള കുട്ടിയുടെ ഉറക്കത്തിൻ്റെ ടെസ്റ്റിംഗ്, അതൊരു സ്ലീപ്പ് ലാബ് എന്ന് പറയുന്ന ഒരു കേന്ദ്രത്തിൽ വെച്ച് ചെയ്യും. നമ്മൾ പല മെഷീൻസ് ഘടിപ്പിച്ച് അതിൻ്റെ ടെസ്റ്റ് ചെയ്യും. അത് ലാബിൽ ചെയ്യാൻ പറ്റാത്തവർക്ക് വീട്ടിൽ വന്ന് ഉപകരണം ഘടിപ്പിച്ച് ചെയ്യുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്, പോർട്ടബിൾ പോളിസോംനോഗ്രഫി. അപ്പോൾ ഈ ടെസ്റ്റുകളിൽ കൂടെ കുട്ടിക്ക് ഹൈപ്പോക്സിയ, ഓക്സിജൻ സാച്ചുറേഷൻ ശരീരത്തിൽ രാത്രി കുറഞ്ഞു പോകുന്ന അവസ്ഥ വരുന്നുണ്ടോ, അത് എത്രത്തോളം ഉണ്ട് എന്നൊരു ഗ്രേഡിങ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഉണ്ടെങ്കിൽ അത് സീരിയസ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഫ്യൂച്ചറിൽ വരാൻ കാരണമാണ്. അപ്പം അതിന് കൃത്യമായിട്ട് നമ്മൾ കണ്ടുപിടിക്കണം, ചികിത്സിക്കണം. ഓക്കെ, അടുത്ത കോൾ എടുക്കാം. ഹലോ, സാമൂഹ്യ പാഠത്തിലേക്ക് സ്വാഗതം. ഹലോ, ഗുഡ് ആഫ്റ്റർനൂൺ. എനിക്ക് പേര് പറയാമോ? എൻ്റെ പേര് ഇബ്രാഹിം, പൊന്നാനി, മലപ്പുറം. ഓക്കെ, നമുക്ക് റേഞ്ച് കുറവുള്ള ഭാഗത്താണ് നിൽക്കുന്നതെന്ന് തോന്നുന്നു. കുറച്ച് റേഞ്ചുള്ള ഭാഗത്തേക്ക് മാറി നിന്ന് ഫോൺ ചേർത്ത് പിടിച്ച് ഉറക്കെ സംസാരിക്കും കേട്ടോ. ഓക്കെ ഓക്കെ. എൻ്റെ ഗ്രാൻഡ് ഡോക്ടർ പറഞ്ഞോളൂ. എൻ്റെ ഗ്രാൻഡ് ഡോക്ടർക്ക് 4 മാസമുള്ളപ്പോൾ ഒരു ഇൻഫെക്ഷൻ വന്നു. ഇൻഫെക്ഷൻ വന്നിട്ട് നല്ല ഒരു ആശുപത്രിയിൽ നിന്നാണ് ട്രീറ്റ്മെന്റ് ചെയ്തത്. പക്ഷേ പിന്നെ ഇവിടുന്ന് ഗൾഫിൽ പോയി കുറച്ച് കാലം കഴിയുമ്പോൾ കുട്ടിയെ കേൾവി നഷ്ടപ്പെട്ടു. ഇൻഫെക്ഷൻ കാരണം കേൾവി നഷ്ടപ്പെടും. അത് മാത്രം ഒന്ന് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട്. ചോദ്യം അത്ര വ്യക്തമായിട്ടില്ല. ഇൻഫെക്ഷൻ കാരണം കേൾവി നഷ്ടപ്പെടുമെന്നാണ് ചോദിക്കുന്നത്. കുഞ്ഞിന് ഇൻഫെക്ഷൻ വന്നു, അവനിപ്പോൾ കേൾക്കാൻ സാധിക്കുന്നില്ല. ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ കേൾവി നഷ്ടപ്പെടുമെന്നാണ് പുള്ളി ചോദിക്കുന്നത്. കൊച്ചുകുട്ടിയാണോ? എത്ര വയസ്സുള്ള കുട്ടിയാ? 4 മാസമുള്ളപ്പോഴാണ് ഇത് സംഭവിച്ചത്. 4 മാസമുള്ളപ്പോൾ സംഭവിച്ചതാണോ? കൊച്ചിന് 4 മാസം പ്രായമുള്ളപ്പോൾ തൊട്ട് സംഭവിച്ചതാണോ? അപ്പോഴാണ് ഇത് സംഭവിച്ചത്. ENT സ്പെഷ്യലിസ്റ്റിനെ കാണിച്ചപ്പം അതിനെ ഡയഗ്നോസ് ചെയ്ത എന്തായിട്ടാണ്? അല്ല, അത് അവിടെ അഡ്മിറ്റ് ചെയ്തു ഡോക്ടർ. ENTനല്ല കാണിച്ചത്. അവിടുത്തെ അമല ഹോസ്പിറ്റൽ മെഡിക്കൽ കോളേജിൽ ആണ് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. 2 ദിവസമൊക്കെ കിടത്തി മരുന്ന് തന്നു. പിന്നെ കുട്ടി അങ്ങനെ ഗൾഫിലേക്ക് പോയി. ഗൾഫിലേക്ക് പോയിട്ട് പിന്നെ അത് എന്താ ചെയ്ത് കഴിഞ്ഞൊന്നും നോക്കില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടിയുടെ കേൾവി കംപ്ലീറ്റ് നഷ്ടപ്പെട്ടു. അപ്പൊ അതിന് ഞാനിപ്പോ എന്ന് പറഞ്ഞു, ഇൻഫെക്ഷൻ കാരണം കുട്ടിക്ക് കേൾവി നഷ്ടപ്പെടുന്നു അറിയാൻ വേണ്ടി മാത്രമല്ല. ഇൻഫെക്ഷൻ കാരണം കുട്ടിയുടെ കേൾവി കുറയാം, കേൾവി നഷ്ടപ്പെടാം. പൂർണ്ണമായിട്ട് നഷ്ടപ്പെടുന്ന ചില അവസ്ഥകൾ ഉണ്ട്. മെനിഞ്ചൈറ്റിസ് പോലത്തെ ചില കണ്ടീഷൻസിൽ പൂർണ്ണമായിട്ടും കേൾവി നഷ്ടപ്പെടുന്ന കണ്ടീഷൻസും ഉണ്ട്. അപ്പം അത് ഈ കുട്ടിയുടേത് ഏതാണെന്നുള്ളത് നമ്മൾ ആ ഫുൾ ഡീറ്റെയിൽസ് നോക്കണം. ഓക്കെ ഇബ്രാഹിം, വിളിച്ചതിൽ സന്തോഷം. ഇപ്പോൾ ഇങ്ങനെ ഈ കേൾവിയൊക്കെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമുക്കത് തിരികെ ആ കേൾവി ശക്തി വീണ്ടെടുക്കാൻ മാർഗങ്ങളുണ്ടോ? ഉണ്ട്. കാരണമനുസരിച്ചാണ് അത് പറയുന്നത്. ഇപ്പം കുട്ടികൾ കൊണ്ടുവരുന്ന ചെവിയുടെ ഇൻഫെക്ഷൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൃത്യമായിട്ട് മരുന്ന് ആവശ്യത്തിനുള്ള സമയത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും കേൾവി തിരിച്ചു വരുന്ന അവസ്ഥയാണ്. എങ്കിലും പലപ്പോഴും പലരുടെ ഈ പറഞ്ഞ കുട്ടികളുടെ അഡനോയിഡൊക്കെ വീർത്തിരിക്കുന്നത് അറിയാതെ പോകുമ്പോൾ ഈ അഡനോയിഡ് ദശ ബാക്കിൽ നമ്മുടെ നേസോഫാരൻസ് എന്ന് പറയുന്ന സ്ഥലത്താണ് ഉണ്ടാകുന്നത്. അപ്പോൾ അത് വളരെ വീർത്ത് കഴിഞ്ഞാൽ അതേ സ്ഥലത്ത് നമ്മുടെ ചെവിയുടെ മധ്യഭാഗത്ത് നിന്ന് നേസോഫാരൻസിലേക്ക് വരുന്ന 2 ട്യൂബുകളുണ്ട്. യൂസ്റ്റേഷൻ ട്യൂബ് എന്ന് ഞങ്ങൾ വിളിക്കും. അപ്പോൾ ഈ യൂസ്റ്റേഷൻ ട്യൂബിൽ പ്രസ് ചെയ്ത് അഡനോയിഡ് അത്രയും വീർത്ത് കഴിഞ്ഞാൽ ട്യൂബിന് കംപ്രഷൻ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ട് നമ്മുടെ മൂക്കും ചെവിയും തമ്മിലുള്ള പ്രഷർ റെഗുലേറ്റ് ചെയ്യാൻ അതിന് പറ്റാതെ വരികയും ചെവിക്കകത്ത്, മധ്യ ചെവിക്കകത്ത് ഫ്ലൂയിഡ് കളക്ഷൻ ഉണ്ടാകാം, നീര് നിറയാം. ആ നീര് നിറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചിന് നല്ല രീതിയിൽ കേൾവി കുറവുണ്ടാകാം. കൊച്ചിൻ്റെ ഇയർ ഡ്രമ്മിന് വൈബ്രേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതിൻ്റെ പുറകിൽ ഫ്ലൂയിഡ് ഉണ്ട്. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് ചികിത്സ ആവശ്യമുണ്ട്. പലപ്പോഴും ശസ്ത്രക്രിയ തന്നെ വേണ്ടി വരാറുണ്ട്. ചില കേസുകളിൽ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റും കൊണ്ട് തന്നെ മാറ്റാൻ പറ്റാറുണ്ട്. അതെ. അപ്പോൾ ഇബ്രാഹിമിൻ്റെ ചെറുകുഞ്ഞിനും ഈ പറഞ്ഞ പോലെ തന്നെ നല്ലൊരു ENT വിദഗ്ധനെ കാണിച്ചു കഴിഞ്ഞാൽ കേൾവി ശക്തി വീണ്ടെടുക്കാൻ സാധിക്കുമെന്നാണ് ഡോക്ടർ പറയുന്നത്.
പറയുന്നത് അല്ലേ? അതിന് വേണ്ടിയുള്ള പരിശോധനകൾ നടത്തുക. നമുക്ക് അടുത്ത കോളിലേക്ക് പോവാം. ഹലോ, സാമൂഹ്യ പാഠമാണ്. ഹലോ. ഹലോ. ആരാ വിളിക്കുന്നത്? ഹലോ. പേര് പറയാമോ? ദേവിക. എവിടുന്ന ദേവിക വിളിക്കുന്നത്? കൊടുങ്ങല്ലൂർ. ശരി, ചോദിച്ചോളൂ. പറയൂ ദേവിക. ഡോക്ടറെ, അതെ, മോന് വൈകുന്നേരം ആകുമ്പോ ഭയങ്കര മൂക്കടപ്പും തുമ്മലും. തുമ്മലെന്ന് വെച്ചാലേ ഇങ്ങനെ തുമ്മിക്കൊണ്ടിരിക്കും, ഒരു സെക്കൻഡും ഇടവേളയിലാണ്. പറഞ്ഞോളൂ. ഇങ്ങനെ ഭയങ്കര തുമ്മലായിട്ടുള്ളൂ. മൂക്കടപ്പ് വരുമ്പോ ഇങ്ങനെ വലിച്ചുകൊണ്ടേ ഇരിക്കുവാണ്. ഓക്കെ, ഡോക്ടറെ കാണിച്ചതാണ്. പക്ഷേ ഡോക്ടറെ കാണിച്ച മരുന്നായിരിക്കും മാറും, പിന്നെയും ഇതന്നെ. കുട്ടിയുടെ മാതാപിതാക്കൾക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും അലർജി ഉള്ളതാണോ? ചേട്ടന് അലർജി ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ മൂക്കിൻ്റെ അലർജി അല്ലെങ്കിൽ അലർജിക് റൈനൈറ്റിസ് എന്ന് പറയുന്നത് ഒരു ജനറ്റിക് കണ്ടീഷനാണ്. പാരമ്പര്യമായിട്ട് ഇതിൻ്റെ അലർജിയുടെ ജീൻസ് നമുക്ക് കുട്ടികൾക്ക് കിട്ടും. അപ്പോൾ അത് ശരിക്കും ഒരു നമ്മുടെ അത് കാരണം കുട്ടിക്കും ഇത് വരാനുള്ള നല്ല സാധ്യതയുണ്ട്. അപ്പോൾ അലർജി നമ്മൾ ആദ്യം തന്നെ ചെറുപ്രായത്തിൽ തന്നെ നമ്മളിപ്പോൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കും. കൃത്യമായിട്ടുള്ള സ്പ്രേകളും ഡോക്ടർ നിർദ്ദേശിക്കുന്ന ചികിത്സയും സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കൊച്ചിന് ഈ പറഞ്ഞ തുമ്മൽ ഒട്ടും കാണില്ല. പക്ഷേ മരുന്ന് തുടർച്ചയായിട്ട് എടുക്കേണ്ടി വരും. മരുന്ന് നിർത്തി കഴിഞ്ഞാൽ എന്തായാലും തിരിച്ചു വരും. അപ്പോൾ അത് ENT സ്പെഷ്യലിസ്റ്റിനെ ആദ്യം തന്നെ കാണിക്കുക. കൊച്ചിന് കുറേ നാൾ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ വർഷങ്ങൾ തന്നെ നമുക്ക് മരുന്ന് കൊടുക്കേണ്ടി വരും. കാരണം ഇത് ഒരു രോഗാവസ്ഥയല്ല, ഇത് ശരീരത്തിൻ്റെ ഒരു അവസ്ഥയാണ്. അത് ജന്മനാ ഉള്ള ശരീരത്തിൻ്റെ അവസ്ഥ ആയതുകൊണ്ട് തന്നെ നമുക്കതിനെ കുറച്ച് നാൾ മരുന്ന് തന്ന് ചികിത്സിച്ച് നിർത്തി കഴിയുമ്പം മാറ്റിയെടുക്കാൻ കഴിയുന്ന ഒരു അവസ്ഥയല്ല. അതിന് ചിലപ്പം കുറേ നാൾ തന്നെ, കുറേ വർഷങ്ങൾ തന്നെ മരുന്ന് കൊടുക്കേണ്ടി വരും. ഓക്കെ ദേവിക, അപ്പോൾ ഡോക്ടർ പറഞ്ഞ കാര്യം മനസ്സിലായല്ലോ അല്ലേ? ഇപ്പോൾ വിളിച്ചത് സന്തോഷം. താങ്ക് യു ഫോർ കോളിംഗ്. ഡോക്ടർ, അതുപോലെ തന്നെ ഇപ്പോൾ ഈ ശ്വാസ തടസ്സമുള്ള കുഞ്ഞുങ്ങളെ നമുക്ക് എങ്ങനെയൊക്കെ തിരിച്ചറിയാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പോൾ ഈ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ഉറക്കം മുതൽ അത് നമുക്ക് വാച്ച് ചെയ്യേണ്ട കാര്യം വരുന്നുണ്ടോ? നമുക്ക് സാധാരണ വളരെ കൊച്ചു കുട്ടിയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. കുട്ടിക്ക് ഇപ്പം ചില നല്ല ശ്വാസതടസ്സമുള്ള കുട്ടികൾക്ക് പാല് കുടിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. കാരണം കൂടുതൽ നേരം നമ്മൾ സാധാരണ പറയുന്ന മുലപ്പാലൊക്കെ കുടിക്കുമ്പോൾ ഒരു 20 മിനിറ്റ് തുടർച്ചയായിട്ടെങ്കിലും മുലപ്പാൽ കുടിക്കണമെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിന് പകരം കുറച്ച് സെക്കൻഡ്സ് കുടിക്കുക, നിർത്തുക, പിന്നെയും കുടിക്കുക, നിർത്തുക, അങ്ങനത്തെ ചില പ്രോബ്ലംസ് വരുമ്പോഴേ നമുക്ക് മൂക്കിൻ്റെ പ്രശ്നമുണ്ടോ എന്ന് സംശയം വരാം. അപ്പം അത് കൊച്ചു കുട്ടിയുടെ കാര്യം. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്കുള്ള കുട്ടികൾക്ക് സാധാരണ ഒരു 1-2 വയസ്സ് വരെ വലിയ പ്രശ്നം വരില്ല. പിന്നെ ആദ്യമായിട്ട് വരുന്നത് കൊച്ചിനെ ഒരു പ്രീ സ്കൂൾ അല്ലെങ്കിൽ ഡേ കെയറിലൊക്കെ വിടുമ്പോഴാണ്. അപ്പോഴാണ് അവൻ ആദ്യമായിട്ട് രോഗാണുവായിട്ടൊരു ഇൻട്രൊഡക്ഷൻ വരുന്നത്. രോഗാണു ശരീരത്തിൽ കയറുമ്പോൾ ഇൻഫെക്ഷൻ തുടങ്ങും. പ്രതിരോധ ശക്തി ഡെവലപ്പ് ആകാത്ത കുട്ടിയായതുകൊണ്ട് അവന് കൂടെ ഇൻഫെക്ഷൻ വരും, മൂക്കടപ്പ് വരും. അപ്പം അങ്ങനത്തെ അവന് ചിലപ്പം നമ്മൾ വളരെ ശ്രദ്ധിച്ചാൽ മാത്രമേ ഇത് അറിയാൻ പറ്റുള്ളൂ. ചിലപ്പം വിട്ടുമാറാത്ത മൂക്കൊലിപ്പായിരിക്കാം, അല്ലെങ്കിൽ ശബ്ദം, മൂക്കിലൂടെ അവൻ ശ്വാസം എടുക്കുമ്പം ശബ്ദം കേൾക്കാം, അല്ലെങ്കിൽ വാ തുറന്ന് തന്നെ എപ്പോഴും ഇരിക്കുന്ന പോലെ തോന്നാം, അല്ലെങ്കിൽ ചിലപ്പം സംസാരിക്കുമ്പോഴത്തേക്കും ചെവി തിരിച്ച് നോക്കുക, അല്ലെങ്കിൽ കേൾക്കാത്ത പോലെ കാണിക്കുക, അല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ തോന്നുക, അല്ലെങ്കിൽ ഉറക്കത്തിൽ സാധാരണ നമ്മളൊരു കുട്ടിയുടെ ഉറക്കം എന്ന് പറഞ്ഞാൽ ഡീപ്പ് സ്ലീപ്പ്, സമാധാനപരമായിട്ട് കിടക്കുന്ന സ്ഥലത്ത് തന്നെ കിടന്ന് ഉറങ്ങണം. അപ്പോൾ അതിന് പകരം കുട്ടി ഇരുന്നുറങ്ങുക, കുറേ തലയിണയിൽ മാത്രമേ ഉറങ്ങത്തുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ പുറത്ത് കയറി കിടന്നേ ഉറങ്ങത്തുള്ളൂ, അല്ലെങ്കിൽ മുട്ടിൻ്റെ പുറത്ത് തല കുനിച്ച് കിടന്നേ ഉറങ്ങത്തുള്ളൂ. ഇങ്ങനത്തെ പ്രത്യേകതകളുള്ള ഉറക്കം, അല്ലെങ്കിൽ ഉറക്കത്തിൻ്റെ ഇടയിൽ പ്രത്യേകതരം ശബ്ദം, അല്ലെങ്കിൽ എന്താ പറയുക ശ്വാസതടസ്സം പോലെ ശബ്ദം കേൾക്കുക. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ള കുട്ടിയാണെങ്കിൽ നമ്മൾ സംശയിക്കണം. അല്ലെങ്കിൽ നമുക്ക് വളരെ സ്മാർട്ടായിട്ട് തുടക്കത്തിലൊക്കെ നല്ല ബുദ്ധിയുമൊക്കെ ആയിട്ട് നമുക്ക് വളർന്നുകൊണ്ടിരുന്ന കുട്ടി പെട്ടെന്ന് സ്കൂളിൽ പോയി കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ടീച്ചർ പറയുന്നത് ശ്രദ്ധിക്കുന്നില്ല, അമിതമായ വികൃതി, ഓടിച്ചാടി നടക്കുന്നു, ടീച്ചർ പറയുന്ന കേൾക്കുന്നില്ല, ഭയങ്കര ബഹളം, ദേഷ്യം, പെട്ടെന്ന് ഇറിറ്റബിൾ ആകുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നാലും നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഇതൊക്കെ നമ്മൾ അറ്റൻഷൻ ഡെഫിസിറ്റ് ഹൈപ്പർ ആക്ടിവിറ്റി എന്ന് പറയുന്നതാണ് അമിതമായ വികൃതി. അപ്പോൾ ഈ അമിതമായ വികൃതിയും ശ്വാസതടസ്സവും തമ്മിൽ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു ബന്ധമുണ്ട്. അത് ഇപ്പം നമ്മൾ വളരെ റീസെൻ്റ് ആയിട്ട് മാത്രമാണ് ഇതിനെപ്പറ്റിയൊക്കെ ഇൻഫർമേഷൻ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ഈ പറയുന്ന രാത്രിയിലെ ശ്വാസതടസ്സം ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അത് നമ്മളെ കാണിക്കണം. അതെ, അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരും ഡോക്ടർ പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കട്ടെ. നമുക്ക് അടുത്ത കോൾ എടുക്കാം. ഹലോ, സാമൂഹ്യ പാഠമാണ്. പേര് പറയാമോ? പേര് സലീലാണ്.
എവിടെ നിന്നാണ് വിളിക്കുന്നത്? തിരുവനന്തപുരത്ത്. ശരി, ചോദിച്ചോളൂ ഡോക്ടർ. എന്തെന്ന് വെച്ചാൽ ടി വിയുടെ വോളിയം കുറച്ച് വെക്കണം, ടി വി ശ്രദ്ധിക്കാതെ ഫോണിൽ ശ്രദ്ധിച്ചു വേണം ചോദ്യം ചോദിക്കാൻ കേട്ടോ. പറഞ്ഞോളൂ. സാർ, എന്റെ മോനെ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അവന് ജലദോഷം ഉണ്ടായിരുന്നു. ഡോക്ടറെ കാണിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ഡോക്ടർ പറഞ്ഞ് പിന്നെ ഇൻഹേലർ വലിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പൊ സീറോ ഫ്ലോ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മോൻ എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോ ഭയങ്കര തുമ്മലാണ്. ഭയങ്കര തുമ്മലും മൂക്കിലിപ്പും ഉണ്ട്. അതിനൊരു പ്രതിവിധി എന്താണെന്ന് ഡോക്ടറോട് ചോദിച്ചിട്ട് ഇൻഹേലർ വലിച്ചാൽ മതിയെന്ന് പറയും. പക്ഷെ മോനത് ശരിയാവുന്നില്ല. ഓക്കെ. ഇവിടെയും നിങ്ങൾക്ക് ആർക്കേലും അമ്മയ്ക്കോ അച്ഛനോ അലർജി ഉള്ളതാണോ? ഇല്ല. ഇല്ല, കൊച്ചിന് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിൽ അങ്ങനെ അലർജിയോ ശ്വാസം മുട്ടോ സ്കിന്നിന്റെ അലർജിയോ ഉള്ള ആൾക്കാരില്ല? ഓക്കെ. ഈ നമ്മുടെ ഈ മൂക്കിൻ്റെ ശ്വാസകോശം പോലെ തന്നെ താഴത്തെ ശ്വാസകോശം, അതായത് നമ്മുടെ ശ്വാസം മുട്ട് വരുമ്പോൾ ശ്വാസം മുട്ടിന് വേണ്ടിയാണ് ഈ സീറോ ഫ്ലോ തരുന്നത്. താഴത്തെ ശ്വാസകോശത്തിൻ്റെ ആസ്മ പോലത്തെ അവസ്ഥ വരാതിരിക്കാൻ വേണ്ടി തരുന്നതാണ് ഈ വായിക്കൂടെ അടിക്കുന്ന സ്പ്രേ. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ കൂടെ തന്നെ വരാവുന്ന ഒരു കാര്യമാണ് മൂക്കിൻ്റെ അലർജി. അപ്പോൾ പലപ്പോഴും ആസ്മയുടെ ട്രീറ്റ്മെൻറ്റ് നടക്കും, പക്ഷേ മൂക്കിൻ്റെ അലർജിയുടെ ട്രീറ്റ്മെൻറ്റ് നടക്കില്ല. അപ്പം ഈ പറഞ്ഞ താഴത്തേക്ക് വേണ്ടിയുള്ള സ്പ്രേ പോലെ തന്നെ മൂക്കിൻ്റെ അലർജിക്ക് സ്പ്രേകളും അല്ലാത്ത മരുന്നുകളും ഉണ്ട്. അപ്പോൾ അതിനെപ്പറ്റി നമ്മൾ അത്ര ഫോക്കസ് ചെയ്യാതെ പോകുന്നതുകൊണ്ടായിരിക്കാം അത്. അപ്പോൾ അത് ഒരു ENT തന്നെ കാണിക്കുക, ഈ പറഞ്ഞ കാര്യം പറയുക. മൂക്കിന് വേണ്ടി കൃത്യമായിട്ട് നിങ്ങൾ താഴത്തേക്ക് സ്പ്രേ അടിക്കുന്ന പോലെ തന്നെ മൂക്കിന് സ്പ്രേകളും ഉണ്ട്, അല്ലാത്ത മരുന്നുകളും ഉണ്ട്. അതും കൃത്യമായിട്ട് തുടങ്ങേണ്ടി വരും. അത് തുടങ്ങി കഴിയുമ്പോൾ ഇവൻ്റെ തുമ്മലൊക്കെ നല്ലപോലെ മാറും. മൂക്കിനടിക്കാൻ ഒരു സ്പ്രേ തന്നിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് ദിവസം ഉപയോഗിച്ചായിരുന്നു. കുറച്ച് ദിവസം ഉപയോഗിച്ചാൽ പോരാ. സെറഫ്ലോ ഉപയോഗിക്കുന്ന പോലെ തന്നെ കുറേ നാൾ ഉപയോഗിക്കേണ്ടി വരും. നമ്മൾ മാസങ്ങളോളം കൊടുക്കേണ്ടി വരും. കുറച്ച് ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ സ്പ്രേകളൊക്കെ നമ്മൾ ശരിക്കും ഒരു 10 ദിവസം തൊട്ട് 2 ആഴ്ച വരെ കൊടുക്കുമ്പോഴേ അതിൻ്റെ ഗുണം തുടങ്ങത്തുള്ളൂ. അതിന് നമ്മൾ ലേറ്റൻസി എന്ന് പറയും. അത് മരുന്ന് തുടങ്ങുമ്പം അതിൻ്റെ ആക്ഷൻ വരാനുള്ള ഒരു ചെറിയൊരു താമസമുണ്ട്. അപ്പോൾ ആ താമസം കഴിഞ്ഞേ മരുന്നിൻ്റെ എഫക്റ്റ് തുടങ്ങത്തുള്ളൂ. അപ്പോൾ ആ എഫക്റ്റ് തുടങ്ങുന്നതിന് മുമ്പേ നിങ്ങൾ മിക്കവാറും മരുന്ന് നിർത്തിക്കാണും. അപ്പോൾ അത് കറക്റ്റായിട്ട് പറയുന്ന പോലെ തന്നെ തുടരൂ. ഒരു 1-2 മാസത്തിനിടയ്ക്ക് തന്നെ നല്ല വ്യത്യാസം അറിയാം. ഓക്കെ സലീന, അപ്പോൾ ഡോക്ടറുടെ നിർദ്ദേശം അതുപോലെ പാലിക്കുക കേട്ടോ. വിളിച്ചതിൽ സന്തോഷം ഡോക്ടർ. അതുപോലെ തന്നെ ഈ മൂക്കടപ്പ് പലപ്പോഴും കേൾവിക്കുറവിലേക്ക് വഴിവെക്കും എന്ന് കേട്ടിട്ടുണ്ട്. അത് എത്രത്തോളം ശരിയായ ഒരു കാര്യമാണ്? അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ കുട്ടികളുടെയാണ് അത് പ്രധാനമായിട്ടും വരുന്നത്. അതായത് കുട്ടികൾക്ക് മൂക്കടപ്പ് ഏറ്റവും കൂടുതലുള്ളത് ബാക്കിൽ അഡനോയിഡ് നേസോഫാരൻസ് വെച്ച് വീർക്കുമ്പോഴാണ്. അപ്പം നമ്മൾ പറഞ്ഞ പോലെ നേസോഫാരൻസിൽ യൂസ്റ്റേഷൻ ട്യൂബ് എന്ന് പറയുന്ന ആ ട്യൂബ് അടഞ്ഞു പോയി കഴിഞ്ഞാൽ ചെവിക്കകത്ത് നീര് വരും. ചെവിയുടെ മിഡിലിയറിനകത്ത് നീര് വന്നു കഴിഞ്ഞാൽ അതിന് സെക്രീറ്ററി ഓട്ടൈറ്റിസ് മീഡിയ എന്ന് പറയുന്ന ഒരു അവസ്ഥയാവും. സെക്രീറ്ററി ഓട്ടൈറ്റിസ് മീഡിയയ്ക്ക് കുട്ടികൾക്ക് ഭയങ്കര കേൾവിക്കുറവായിരിക്കും. അപ്പോൾ നമ്മൾ ചില കേസിൽ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് സ്പ്രേകളൊക്കെ തുടങ്ങുമ്പോൾ നല്ല റെസ്പോൺസ് കിട്ടും. കിട്ടാത്ത കേസുകളിൽ നമ്മൾ അതിന് ചെവിയുടെ പാടയുടെ പുറത്ത് ചെറിയൊരു സർജറി ഉണ്ട്, മിർഗോട്ടമി എന്ന് പറയും. അത് ചെയ്ത് ഈ ഫ്ലൂയിഡൊക്കെ മാറ്റി നമ്മൾ അതിനകത്തൊരു പ്രഷർ കറക്റ്റാക്കാൻ വേണ്ടി ഒരു ട്യൂബൊക്കെ വെച്ച് കഴിയുമ്പോൾ കൊച്ചിൻ്റെ കേൾവി തിരിച്ച് പഴയപടിയാവും. അത് എത്ര പ്രായത്തിനുള്ളിൽ ചെയ്യണം, അങ്ങനെ എന്തെങ്കിലും നിർദ്ദേശമുണ്ടോ? അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ചികിത്സിച്ച് തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതൊന്ന് അതിൻ്റെ നമ്മൾ കാണുമ്പോൾ നമുക്ക് അതിനകത്ത് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവും. ചില സംശയമുള്ള കേസുകളിൽ നമ്മൾ ടിമ്പനോമെട്രി എന്നും പറഞ്ഞുകൊണ്ട് കേൾവി പരിശോധന കേന്ദ്രങ്ങളിൽ ചെയ്യുന്ന ഒരു ടെസ്റ്റ് ഉണ്ട്. അപ്പോൾ അതിൽ ചെവിയിൽ നമ്മൾ സൗണ്ട് അടിക്കുമ്പോൾ എത്രത്തോളം ചെവി തിരിച്ച് അനങ്ങുന്നു എന്നുള്ള അറിയാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ആ പ്രഷറും ഒക്കെ കണ്ടിട്ട് നമുക്ക് ഫ്ലൂയിഡിൻ്റെ കൺഫേം ചെയ്യാം. അപ്പോൾ ഫ്ലൂയിഡ് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ കൊച്ചിൻ്റെ ബാക്കിയുള്ള അഡനോയിഡ് ഉണ്ടോ അങ്ങനത്തെയൊക്കെ ആ ഒരു കണ്ടുപിടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും ഇതിന് ശസ്ത്രക്രിയ വേണോ വേണ്ടയോ. അപ്പം അത് നമ്മൾ നേരത്തെ തന്നെ ചിലപ്പം ചെയ്യേണ്ടി വരും. ചെയ്ത് കഴിഞ്ഞാൽ നല്ല ബെനിഫിറ്റ് കിട്ടും. ഈ നവജാത ശിശുക്കളിൽ ഇപ്പോൾ 10 to 12 hours ആണല്ലോ നമുക്ക് ഉറക്കം വേണമെന്ന് പറയുന്നത് അല്ലേ? ഇപ്പോൾ ഈ കണ്ടിന്യൂസ് ആയിട്ട് ഉറങ്ങുന്ന അല്ലെങ്കിൽ കൂടിയും ഈ ഉറക്കത്തിലുണ്ടാകുന്ന തടസ്സങ്ങളൊക്കെ തന്നെയും നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളാണെന്ന് നമുക്ക് കരുതാൻ പറ്റുമോ? അതായത് നമ്മൾ കുട്ടി ശരിക്കും പറഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള സ്ലീപ്പാണ് വേണ്ടത്. ഈ നവജാത ശിശു അല്ലെങ്കിൽ ലെസ് ദാൻ 1 year ഇൻഫൻ്റ് എന്ന് പറയുന്ന കുട്ടിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിലും കൂടുതൽ വരും. കുട്ടിക്ക് ശരിക്കും 13 തൊട്ട് 16 മണിക്കൂർ വരെ ഉറങ്ങുമെന്നാണ് പറയുന്നത്. പക്ഷെ തുടർച്ചയായിട്ട് ഉറക്കമായിരിക്കണമെന്നില്ല, നാപ്പുകളാണ്. ഇടയ്ക്കിടയ്ക്ക് ബ്രേക്കുള്ള നാപ്പുകളായിരിക്കും. അപ്പം പിന്നെയുള്ള കുട്ടികൾ, നമ്മുടെ കുറച്ചുകൂടെ മുതിർന്ന പ്രായത്തിലുള്ള കുട്ടികൾ, ഒരു 2 വയസ്സ് 3 വയസ്സ് വരെ ഒരു കുട്ടിയൊക്കെ ഉറങ്ങുമ്പോൾ ഒരു 12 തൊട്ട് 14 മണിക്കൂർ വരെ കണ്ടിന്യൂസ്
ഉറങ്ങണമെന്നുള്ളതാണ്. നമ്മുടെ പല കുട്ടികൾക്കും നമ്മൾ ഉറക്കം ഇല്ല. അതിൻ്റെ പ്രധാന കാരണം മൊബൈൽ ഫോണൊക്കെ ഉപയോഗമാണ്. രാത്രിയാകുമ്പോൾ ഈ ബ്ലൂ ലൈറ്റ് ഉള്ള മൊബൈൽ ഫോണൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കൊച്ചിൻ്റെ ഉറക്കം കുറയും. ശരിക്കും അത് പാടില്ല. കൊച്ചിന് നേരത്തെ തന്നെ കൊച്ചിന് ഭക്ഷണം കൊടുത്ത് ഉറക്കണം. അവന് ആവശ്യത്തിന് ഉറങ്ങിയാൽ മാത്രമേ അവൻ്റെ ഗ്രോത്തും ഡെവലപ്മെൻറ്റും നടക്കത്തുള്ളൂ. അപ്പം ഉറങ്ങുന്ന കുട്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ ശ്വാസതടസ്സം ഉണ്ടായി അതിന് ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ, ഇടയ്ക്കിടയ്ക്ക് ശ്വാസം അടഞ്ഞു പോയി അതിൽ നിന്ന് പല പ്രാവശ്യം ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ കുട്ടിയുടെ ഗ്രോത്തും ഡെവലപ്മെൻറ്റും ബാധിക്കും. കൊച്ചിൻ്റെ വെയിറ്റ് കറക്റ്റായിട്ട് വെക്കാതെ ഇരിക്കുക, കൊച്ച് വളരെ ക്ഷീണിച്ച് പോവുക, പിന്നെ ഈ പറഞ്ഞ പോലെ മെൻ്റൽ പ്രോബ്ലംസ്, ബിഹേവിയറൽ പ്രോബ്ലംസ്, ഇങ്ങനത്തെ പല പല കാര്യങ്ങളും ഉറക്കം കുറവ് കാരണം തന്നെയാണ് വരുന്നത്. ഒരുപാട് കോൾസ് വെയിറ്റിംഗിലാണ്. നമുക്ക് അടുത്ത കോളിലേക്ക് പോവാം. ഹലോ, സാമൂഹ്യ പാഠമാണ്. ഹലോ. ഹലോ, പേര് പറയൂ. കോഴിക്കോട് പേരാമ്പ്രയിൽ നിന്ന് ദീപയാണ്. ശരി ദീപ, ചോദിച്ചോളൂ. എന്താന്ന് വെച്ചാൽ പറയൂ. സാർ, എന്റെ മോൾക്ക് 7 വയസ്സായി. അപ്പൊ ഇപ്പൊ ഒരു 3 മാസക്കാലത്തോളായി ഉറക്കത്തില് ശ്വാസം മൂക്കക്കൂടെ എടുക്കാൻ പറ്റുന്നില്ല. വാ തുറന്ന് വെച്ചിട്ടാണ് ശ്വാസം എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ENT ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ മൂക്കിൽ അടിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പ്രേ തന്നു, ഒരു സിറപ്പും ഒരു ആന്റിബയോട്ടിക്കും 1 മാസം ഉപയോഗിക്കാൻ വേണ്ടി പറഞ്ഞു. 1 മാസക്കാലം ഉപയോഗിച്ചു. പക്ഷെ ഒരു വ്യത്യാസവും കണ്ടില്ല. ഇപ്പോഴും അതേപോലെ തന്നെ മൂക്കിൽ കൂടെ ശ്വാസം എടുക്കാൻ പറ്റുന്നില്ല. ഡേ ടൈമിൽ പ്രശ്നമില്ല, നൈറ്റിൽ ഉറങ്ങുമ്പോൾ മാത്രമേ ഉള്ളൂ ഇങ്ങനെ കാണുന്നത്. ആന്റിബയോട്ടിക് തുടർച്ചയായിട്ട് എത്ര നാളെടുത്തു? ആന്റിബയോട്ടിക് ഒരാഴ്ച കഴിക്കാൻ പറഞ്ഞു. ഓക്കെ. ഇങ്ങനത്തെ കേസുകളിൽ മിക്കവാറും നമ്മൾ കാണുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പം ഈ പറഞ്ഞ ഒരാഴ്ചത്തെ മരുന്ന് കൊണ്ട് ഇൻഫെക്ഷൻ പൂർണ്ണമായിട്ട് മാറി കാണാതിരിക്കാം. അപ്പോൾ അത് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാകും അതിൻ്റെ ഇൻഫെക്ഷൻ്റെ ലക്ഷണങ്ങൾ ബാക്കിയുണ്ടോ. മൂക്ക് പരിശോധിക്കുമ്പോൾ അല്ലെങ്കിൽ തൊണ്ട പരിശോധിക്കുമ്പോൾ ഒന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അപ്പം അത് ചിലപ്പം നമുക്ക് ഇനിയും ആൻറ്റിബയോട്ടിക് വെച്ചുള്ള ട്രീറ്റ്മെൻറ്റ് ചിലപ്പം വേണ്ടി വന്നേക്കാം. അപ്പോൾ അത് ട്രീറ്റ്മെൻറ്റ് ശരിക്കും ഒരാഴ്ച ട്രീറ്റ്മെൻറ്റും കൊണ്ട് നമ്മൾ സാധാരണ കാണാറുള്ള ഒരു 40% തൊട്ട് 50% വരെയുള്ള കുട്ടികൾക്ക് ഒരാഴ്ച ആൻറ്റിബയോട്ടിക്കും കൊണ്ട് അഡനോയിഡ് പൂർണ്ണമായിട്ടും മാറാറുള്ളൂ. പലപ്പോഴും കൂടുതൽ നാളത്തെ ട്രീറ്റ്മെൻറ്റ് ആവശ്യം വന്നേക്കാം. ചിലപ്പോൾ 2 ആഴ്ചയായിരിക്കും, 3 ആഴ്ചയായിരിക്കും. അപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് നിർത്തുന്നത് ശരിക്കും നല്ല രീതിയിൽ കുട്ടിക്ക് റെസ്പോൺസ് കിട്ടിയതിന് ശേഷമാണ്. എന്നാൽ ആൻറ്റിബയോട്ടിക് നിങ്ങൾ നേരിട്ടൊന്നും ചെയ്യേണ്ട, ഡോക്ടറിനെ ഒന്നുകൂടെ കാണിക്കുക. ഇൻഫെക്ഷൻ്റെ ലക്ഷണങ്ങൾ ഇനിയും തുടർച്ച ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പം മരുന്ന് ഇനിയും തരും. അത് ആവശ്യത്തിന് നാൾ കൊടുത്തു കഴിഞ്ഞാൽ യൂഷ്വലി ഇതിനകത്ത് കുറഞ്ഞില്ലെങ്കിൽ നമുക്ക് പലതരം മരുന്നുകളുണ്ട്. ഈ സ്പ്രേകളിൽ നേസൽ സ്പ്രേ എന്ന് പറഞ്ഞാൽ വളരെ മൈൽഡായിട്ടുള്ള സ്റ്റിറോയിഡ് നേസൽ സ്പ്രേസ് ആണ്. അതിനകത്ത് റെസ്പോണ്ട് ചെയ്യാത്ത ചില സ്പെഷ്യൽ കേസുകളിൽ നമ്മൾ കഴിക്കാനുള്ള മരുന്നുകൾ തരാറുണ്ട്. അപ്പം അങ്ങനെ പല പല ചോയ്സുകളുണ്ട്. അത് ഡോക്ടർ ഒരു ഡിസിഷൻ എടുക്കേണ്ടതാണ്. അപ്പം ശരിയാകുന്നില്ലെങ്കിൽ എന്തായാലും ഡോക്ടറിനെ ഒന്നുകൂടെ കാണിക്കുക, ഒന്നുകൂടെ പരിശോധിച്ച് ഇൻഫെക്ഷൻ്റെ പ്രശ്നമുണ്ട്, ഇൻഫെക്ഷൻ്റെ മരുന്ന് തരും. അല്ലെങ്കിൽ നമ്മൾ ഈ അഡനോയിഡിനുള്ള അടുത്ത നെക്സ്റ്റ് ലെവൽ മരുന്നുകളുണ്ട്, അത് ഡോക്ടറെ കാണിക്കൂ. ഓക്കെ ദീപ, അപ്പോൾ ഡോക്ടർ പറഞ്ഞ കാര്യം ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. വിളിച്ചതിൽ നന്ദി ഡോക്ടർ. അതുപോലെ തന്നെ ഈ കൂർക്കം വലിക്ക് എന്തൊക്കെ ട്രീറ്റ്മെൻറ്റുകളാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്? ഓക്കെ. കൂർക്കമ്പലി ഇപ്പം നമ്മളെന്തായാലും കുട്ടികളുടെ കാര്യം പറയുന്നതുകൊണ്ട് ഞാൻ മുതിർന്നവരിലോട്ട് പോകുന്നില്ല, കാരണം രണ്ടും നല്ല വ്യത്യാസമുണ്ട്. കുട്ടികളുടെ കൂർക്കമ്പലി സാധാരണ നമ്മൾ ഈ കാരണം കണ്ടുപിടിക്കണം. എവിടെയാണ് പ്രശ്നം? അഡനോയിഡ് ദശ വീർത്തിരിക്കുകയാണോ, ടോൺസിൽ ദശ വീർത്തിരിക്കുകയാണോ, അത് അതിൻ്റെ താഴെ ലാരൻസിലൊക്കെയാണോ പ്രോബ്ലം? അപ്പം ഏറ്റവും പൊതുവായി നമ്മൾ കാണുന്നത് ടോൺസിലും അഡനോയിഡും വീർത്തിരിക്കുന്ന അവസ്ഥയാണ്. അപ്പോൾ അതിന് നമുക്ക് പല പല ട്രീറ്റ്മെൻ്റ് ഉണ്ട്. ശസ്ത്രക്രിയയല്ലേ ചോദിച്ചത്? അപ്പോൾ ശസ്ത്രക്രിയയിലോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഫസ്റ്റ് ആദ്യമായിട്ട് തൊട്ടുണ്ടായിരുന്നത് നമ്മുടെ കോൾഡ് നൈഫ് ഡിസെക്ഷൻ, അല്ലെങ്കിൽ ബ്ലേഡ് വെച്ചുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് വെച്ചുള്ള ഡിസെക്ഷനാണ്. നമ്മൾ ഇപ്പോഴും കോമൺ ആയിട്ട് നമ്മൾ പലയിടത്തും ചെയ്യുന്ന ടെക്നിക്കാണ്. അതിന് കുഴപ്പമൊന്നുമില്ല. അതിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാം. സർജറി നമ്മൾ നേരെ തൊണ്ട തുറന്ന് തൊണ്ടയിലൂടെ വേറെ പുറത്തൊന്നും മുറിവില്ലാതെ വായ്ക്കകത്തൂടെ ചെയ്യുന്ന സർജറിയാണ്. അതിനെ അഡനോയിഡിനെ നമ്മൾ അടിയിൽ കൂടെ അപ്രോച്ച് ചെയ്യും. അത് പെട്ടെന്ന് നമ്മൾ എടുത്തു മാറ്റാറുണ്ട്. പിന്നെ ടോൺസിലാണെങ്കിലും വായിക്കൂടെ തന്നെ ടോൺസിലിനെ നമ്മൾ എടുത്തു മാറ്റും. അപ്പോൾ കോൾഡ് നൈഫ് ഡിസെക്ഷൻ കഴിഞ്ഞ് അടുത്ത യുഗത്തിലെ പല പല പുതിയ കാര്യങ്ങൾ വരുന്നുണ്ട്. നമ്മുടെ ടെക്നോളജി അഡ്വാൻസ് ചെയ്തതോടെ നമുക്ക് ഇലക്ട്രോ കോട്ടറി, അതായത് ഇലക്ട്രിക് കറണ്ട് അടിച്ച് അതിനെ കട്ട് ചെയ്ത്, കോട്ടറി എന്ന് പറഞ്ഞ് കട്ടിംഗ് ആണ്, അങ്ങനെ കട്ട് ചെയ്ത് കരിച്ച് ഇതിനെ റിമൂവ് ചെയ്യാനുള്ള ടെക്നിക്കുകളുണ്ട്. ബ്ലീഡിംഗ് ഒക്കെ കുറയ്ക്കാൻ വളരെ നല്ലതാണ്. അപ്പം ഇലക്ട്രോ കോട്ടറിയുടെ ഇത് കഴിഞ്ഞ് നമുക്ക് പിന്നെയും പുതിയ കാര്യങ്ങൾ വന്നു. നമുക്ക് അതിലേക്ക് വരാം ഡോക്ടർ, അടുത്ത കോൾ എടുത്തതിന് ശേഷം. ഹലോ, സാമൂഹ്യ പാഠമാണ്. ഹലോ, പേര് പറയാമോ? എവിടുന്ന് റഷീദ? ശരി, ചോദിച്ചോളൂ. എന്റെ മോന് 15 വയസ്സുണ്ട്. പറയൂ.
അവന് +1 പഠിക്കുകയാണ്. അവൻ രാവിലെ ഉറക്കത്തുനിന്ന് എണീറ്റ ഭയങ്കര തുമ്മലാണ്. അപ്പൊ ആദ്യം ആന്റിബയോട്ടിക് കഴിച്ച് ഡോക്ടറെ കാണിച്ചിട്ട് മരുന്നൊക്കെ 6 മാസം കഴിച്ച്, എന്നിട്ട് ഇപ്പൊ ഒരു കുറവൊന്നുമില്ല. ഓക്കെ, 6 മാസമായോ ചികിത്സ തുടങ്ങിയിട്ട്? ഇപ്പൊ മരുന്നൊന്നും കഴിക്കുന്നില്ല, ആദ്യം അങ്ങനെ കഴിച്ചിരുന്നു. അപ്പം തുമ്മല് മാത്രമേ ഉള്ളോ? മൂക്കടപ്പോ, മൂക്കൊലിപ്പോ, കണ്ണോ മൂക്കോ ചൊറിച്ചിലൊക്കെ ഉണ്ടോ? തുമ്മുന്ന സമയത്ത് 1 മണിക്കൂറോളം അവന് ഉറക്കത്തിന് വിളിച്ചാല് നമ്മൾ വിളിക്കേണ്ടിയില്ലായിരുന്നു എന്ന് വിചാരിച്ചു. അങ്ങനെ തുമ്മും. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ മൂക്കിന് നല്ലോണം വരും ചെയ്യും. പിന്നെ 1 മണിക്കൂർ കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവില്ല. അപ്പൊ സ്കൂളിലൊക്കെ പൊടിയൊക്കെ വന്നാല് ഒക്കെ ഉണ്ടാവും. എനിക്ക് ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ സാധാരണ ഒരു മൂക്കിൻ്റെ അലർജി അല്ലെങ്കിൽ അലർജിക് റൈനൈറ്റിസ് എന്ന് പറയുന്ന അവസ്ഥയുടെ ലക്ഷണങ്ങളാണ്. അപ്പോൾ ഇതിൻ്റെ കൺഫർമേഷൻ ആവശ്യമുണ്ട്. കാരണം ചില കേസുകളിൽ ഇൻഫെക്ഷൻ വരുന്നതും ഇൻഫെക്ഷൻ വിട്ടുമാറാതെ നിൽക്കുന്നതും അലർജിയും തമ്മിൽ ചില സാമ്യങ്ങളൊക്കെ വരും. അത് മൂക്ക് പരിശോധിക്കുമ്പോൾ മനസ്സിലാവും. അപ്പം അലർജിയുടെ ലക്ഷണങ്ങളാണിത് പൊതുവായി നമ്മൾ പറയുകയാണെങ്കിൽ. അപ്പം അലർജി ആണെങ്കിൽ അതിന് ചികിത്സ ഉടനെ തുടങ്ങേണ്ട കാര്യമുണ്ട്. അത് ചിലപ്പോൾ കുറേ നാൾ സ്പ്രേകൾ കൊടുക്കേണ്ടി വരാം, ചിലപ്പോൾ അതിൻ്റെ കൂടെ വേറെ മരുന്ന് കൊടുക്കേണ്ടി വരാം. പക്ഷെ കറക്റ്റായിട്ട് അലർജി ഡയഗ്നോസ് ചെയ്ത് അലർജി ട്രീറ്റ് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിനൊക്കെ നല്ല മാറ്റം ഉണ്ടാവും. അവന് തുമ്മലില്ലാത്ത അവസ്ഥയിലോട്ട് തന്നെ നമുക്ക് പോകും. പക്ഷെ ചിലപ്പോൾ കുറേ നാൾ മരുന്ന് കണ്ടിന്യൂ ചെയ്യേണ്ടി വന്നേക്കാം. ഓക്കെ റഷീദ്, അപ്പോൾ വിളിച്ചതിൽ സന്തോഷം. ഡോക്ടർ നമ്മൾ പറഞ്ഞു നിർത്തിയത് ശസ്ത്രക്രിയയെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രീതികളൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു, അതെന്തൊക്കെയാണ്? അതെ, ഞങ്ങളൊക്കെ ഇപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ കൊബ്ലേഷൻ അഡനോയിഡക്ടമി, കൊബ്ലേഷൻ ടോൺസിലക്ടമി എന്ന് പറയുന്ന ടെക്നിക്കാണ്. അപ്പോൾ കൊബ്ലേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മാറ്റർ എന്ന് പറയുന്നത് നമ്മൾ സോളിഡ് ലിക്വിഡ് ഗ്യാസ് എന്നൊക്കെ പറയും. അതിൻ്റെ ഒരു 4ാമത്തെ സ്റ്റേറ്റാണ് പ്ലാസ്മ. പ്ലാസ്മ എന്ന് പറഞ്ഞാൽ സൂപ്പർ ഹീറ്റഡ് ആയിട്ടുള്ള ഒരു കവചമാണ്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന നമ്മുടെ ഞാൻ പറഞ്ഞല്ലോ കറണ്ടും കൊണ്ടുള്ള ടെക്നിക്കുകളായിരുന്നു നമ്മുടെ അവസാനത്തെ അഡ്വാൻസ്മെന്റ്. അപ്പോൾ അത് കഴിഞ്ഞ് ഈ കറണ്ട് ഒക്കെ വെച്ച് ഇലക്ട്രോ കോട്ടറി വെച്ച് ചെയ്യുന്ന കുട്ടികൾക്ക് നമ്മൾ കൂടുതലും കണ്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ വേദന. സർജറി കഴിഞ്ഞുള്ള പീരീഡിൽ കുട്ടിക്ക് അമിതമായിട്ടുള്ള വേദന, ബുദ്ധിമുട്ട്, ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ട്, ഇതൊക്കെ കണ്ടു. അപ്പോൾ അതിനൊരു ഈ ഉപാധി തേടി നമ്മൾ കണ്ടുപിടിച്ച ഒരു കാര്യമാണ് കൊബ്ലേഷൻ. കൊബ്ലേഷനകത്ത് മറ്റേത് കറണ്ട് വെച്ചാണെങ്കിൽ ഒരു 300 തൊട്ട് 600 ഡിഗ്രി ഇടയ്ക്ക് ഡിഗ്രി സെൽഷ്യസ് ടെമ്പറേച്ചർ വരും. അപ്പോൾ ഇതിനകത്ത് വെറും 60 ഡിഗ്രി സെൽഷ്യസിൽ ചൂട് വന്നെങ്കിലും ഇതിനെ നമ്മൾ സുഖമായിട്ട് കരിച്ചു കളഞ്ഞ് കരിക്കുന്നതിന്റെ കൂടെ തന്നെ ബ്ലീഡിങ്ങും അറസ്റ്റ് ചെയ്തുള്ള ഒരു ടെക്നിക്കാണ്. മുറിവ് ഉണ്ട്, പക്ഷേ ഈ പറഞ്ഞ വേദന രഹിതം എന്നൊക്കെ പറയാം. വേദന വളരെ കുറവാണ്. കുട്ടിക്ക് ചിലപ്പോൾ നമുക്ക് അന്ന് തന്നെ അല്ലെങ്കിൽ അടുത്ത ദിവസം തന്നെ കുട്ടിയെ ഡിസ്ചാർജ് ചെയ്യാം. മറ്റേതിനകത്ത് ശരിക്കും ഒരാഴ്ചയൊക്കെ ചിലപ്പോൾ മരുന്ന് തരേണ്ടി വരും. അപ്പം വളരെ അഡ്വാൻസ്ഡ് ആണ്. പിന്നെയും ഉണ്ട് ലേസർ ഉണ്ട്, ലേസർ കൊബ്ലേഷൻ, ലേസർ ടോൺസിലക്ടമി ഉണ്ട്, ക്രയോ എന്നും പറഞ്ഞൊരു സാധനമുണ്ട്. വളരെ തണുത്ത ഗ്യാസ് ഒക്കെ അടിച്ച് നല്ല സുഖമായിട്ടുള്ള ചെയ്യുന്ന ടെക്നിക്കുണ്ട്. എല്ലാ ഗവൺമെന്റ് ആശുപത്രികളിലും ലഭ്യമാണോ ഈ ചികിത്സാ രീതികളൊക്കെ തന്നെ? എല്ലാ ഗവൺമെന്റ് ആശുപത്രിയും അറിയില്ല, എന്നാലും ഞങ്ങളുടെ ഗവൺമെന്റ് ESI ആശുപത്രിയിൽ കൊബ്ലേഷൻ അഡനോയിഡക്ടമിയും ടോൺസിലക്ടമിയും ലഭ്യമാണ്. ഞങ്ങളുടെ പല കേസുകളും ചെയ്തു. കുട്ടികളൊക്കെ വളരെ ഹാപ്പിയാണ്. ഇപ്പോൾ ഈ ശസ്ത്രക്രിയ ഏത് ഘട്ടത്തിലായിരിക്കും ഡോക്ടേഴ്സ് നിർദ്ദേശിക്കാറുള്ളത്? നമ്മൾ സാധാരണ ഒരു കുട്ടി നമ്മളെ കറക്റ്റായിട്ട് ഫോളോ അപ്പ്, നമ്മളെ കൃത്യമായിട്ട് കാണിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണെങ്കിൽ നമ്മൾ തുടക്കത്തിൽ കൊച്ചിൻ്റെ ഒരു അസസ്മെൻറ്റ് നടത്തും. കൊച്ചിന് എന്താണ് വേണ്ടത്, കൊച്ചിന് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ്, ഒരു ട്രയൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്തായാലും കുറച്ച് നാൾ നമ്മൾ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് റെസ്പോണ്ട് ചെയ്യുമെന്ന് നമുക്കറിയാം. അപ്പോൾ റെസ്പോണ്ട് ചെയ്യാനാണെങ്കിൽ ഒരു 4 തൊട്ട് 6 മാസത്തിനിടയ്ക്ക് റെസ്പോണ്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ സ്പ്രേകളുണ്ട്, ആൻറ്റിബയോട്ടിക് കൊടുത്ത് ഇൻഫെക്ഷൻ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ഇതൊക്കെ കൃത്യമായി ഫോളോ അപ്പ് ചെയ്ത് 6 months ഒക്കെ ആയിട്ടും കുട്ടിയുടെ മൂക്കിൻ്റെ പുറകിലുള്ള ദശ വളരെ വീർത്ത് തന്നെ ഇരിക്കുന്നതെങ്കിൽ ആ കുട്ടിക്ക് ഒരു ഫെയിലിയർ ഓഫ് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇനി മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് തുടർന്നിട്ട് ഗുണം ഇല്ല എന്നുള്ള ഒരു നിഗമനത്തിൽ നമ്മൾ എത്തും. ആ ഒരു സ്റ്റേജിൽ എന്തായാലും നമ്മൾ ശസ്ത്രക്രിയയെ പറ്റി ആലോചിക്കും, പേരൻസുമായിട്ട് സംസാരിക്കും. അവർ വില്ലിംഗ് ആണ് ഈ പറഞ്ഞ അവസ്ഥയെപ്പറ്റി മനസ്സിലാക്കി എന്ന് തോന്നി തുടങ്ങുമ്പോൾ നമ്മൾ ശസ്ത്രക്രിയ ചെയ്യും. ഈ ശസ്ത്രക്രിയ കഴിഞ്ഞു കഴിഞ്ഞാൽ തുടർ ചികിത്സയുടെ ആവശ്യം വരുന്നില്ല അല്ലേ? അത് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. കാരണം ഇപ്പം ചിലപ്പം ശരീരത്തിൻ്റെ ഭാഗമായിട്ടുള്ള നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മൂക്കിൻ്റെ അലർജി അങ്ങനത്തെയൊക്കെ ചില കണ്ടീഷൻസ് ഉള്ള കുട്ടിയാണെങ്കിൽ ഈ കണ്ടീഷൻ്റെ ചില ഭാഗമെങ്കിലും തിരിച്ചു വരാം. അങ്ങനെയുള്ള കുട്ടിക്ക് ചിലപ്പോൾ അലർജിയുടെ ട്രീറ്റ്മെൻറ്റ് തുടർച്ചയായിട്ട് തരേണ്ടി വന്നേക്കാം. പക്ഷേ അത് തുടർച്ചയായിട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം വരണമെന്നില്ല. ഒരു കാര്യം കൂടി ചോദിച്ചിട്ട്, അലർജിയും ശ്വാസതടസ്സവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? അലർജിയും ശ്വാസതടസ്സവും തമ്മിൽ നല്ല ബന്ധമുണ്ട്. അപ്പം അലർജി ഉള്ള കുട്ടികൾക്ക് നമ്മൾ വളരെ കോമൺ ആയിട്ട് ഇങ്ങനെ അഡനോയിഡും ടോൺസിലും ഒക്കെ വീർക്കുന്ന കാണാറുണ്ട്. അവർക്ക് വേറെ കൂടെ ആസ്മ കാണും. അപ്പം ആ ശരീരത്തിൻ്റെ നമ്മുടെ ശ്വാസകോശം പലയിടത്തും കൂടുതലായിട്ട് വീർത്ത് വരുന്നത് കാണാറുണ്ട് അലർജി ഉള്ള കുട്ടികളിൽ.
ശരി. അവസാനമായിട്ട് പ്രിയ പ്രേക്ഷകർക്ക് നൽകാനുള്ള ഒരു സന്ദേശം, കാരണം വലിയൊരു ഏരിയയാണ് നമ്മൾ ഈ ഒരു 50 മിനിറ്റ് കൊണ്ട് കവർ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മിസ്സായിട്ടുണ്ടാവുമെങ്കിൽ കൂടിയും അവസാനമായിട്ട് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട്, കുഞ്ഞുങ്ങളുള്ളവരോട് എന്താണ് പറയാനുള്ള ഒരു ഉപദേശം? പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, കൊച്ച് കൂർക്കം വലിച്ചുറങ്ങുന്ന നിങ്ങൾ കാണുകയാണെങ്കിൽ ഒരു ഡോക്ടറിനെ കാണിക്കുക. അല്ലാതെ അവൻ സുഖമായിട്ട് കിടന്നുറങ്ങുകയാണെന്ന് ആലോചിക്കരുത്. കൂടുതൽ നാൾ നമ്മൾ ഇത് ചികിത്സിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ കൊച്ചിന് പെർമനൻ്റ് ആയിട്ട് മുഖത്തിൻ്റെ ഷേപ്പൊക്കെ വ്യത്യാസം വരാം. നമ്മൾ പല്ല് പൊങ്ങുക അല്ലെങ്കിൽ മോണ പൊങ്ങുക, ഇതൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചികിത്സിച്ച് മൊത്തമായിട്ട് മാറ്റാൻ പ്രയാസമാണ്. അവൻ്റെ സൗന്ദര്യമൊക്കെ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വലിയ പ്രയാസമാണ് തിരിച്ചു കൊണ്ടുവരാൻ. അപ്പോൾ അത് അങ്ങനെ ഉണ്ടെങ്കിൽ നേരത്തെ തന്നെ ENT കാണിക്കുക, കൃത്യമായ ചികിത്സ കൊടുക്കുക. ഓക്കെ ഡോക്ടർ, അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തന്നു. തിരക്കുകൾക്കിടയിലും നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തി വളരെ വിശദമായിട്ട് കുഞ്ഞുങ്ങളുടെ മൂക്കടപ്പും അതുപോലെ തന്നെ അവരുടെ അലർജിയും ഒക്കെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. ഒരുപാട് നന്ദി അറിയിക്കുകയാണ് ദൂരദർശൻ്റെ പേരിലും സാമൂഹ്യ പാഠത്തിൻ്റെ പേരിലും പ്രിയ പ്രേക്ഷകരുടെ പേരിലും. താങ്ക് യു സോ മച്ച് ഡോക്ടർ. സാമൂഹ്യ പാഠത്തിൻ്റെ ഇന്നത്തെ ഈ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. ആരോഗ്യ പ്രതിബദ്ധതയുള്ള മറ്റു വിഷയങ്ങളുമായി വീണ്ടും കാണാം. ഈ പരിപാടി കണ്ടുകൊണ്ടിരുന്ന ഇതിൽ പങ്കെടുത്ത എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.